Hare Krishna Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Krishna Krishna Hare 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 Krishna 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 Hare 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 Rama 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 Hare Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna Krishna Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare Hare. Hare Krishna Mataji. Hare Krishna. കേൾക്കുന്നുണ്ടോ മാതാജി? ഹരേ കൃഷ്ണ കേൾക്കുന്നുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതമേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിത്യ നാമിനെ നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരി. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद. हरे कृष्णा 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 हरे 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 राम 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 हरे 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 कृष्णा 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 हरे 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 राम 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 हरे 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 कृष्णा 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 हरे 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 राम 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 हरे हरे कृष्णा. എല്ലാവർക്കും ഭക്തി സദാചാർ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മള് ഭക്തി വിനോദ ഠാക്കൂറിന്റെ ബാക്കി ലീലകളാണ് ഇന്ന് കാണാൻ പോകുന്നത്. ഹരേ കൃഷ്ണ. ഹരേ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമോ ഭക്തി വിനോദായ സച്ചിദാനന്ദ നാമിനെ ഗൗരശക്തി സ്വരൂപായ രൂപാനുഗവരായതേ. ചൈതന്യ മഹാപ്രഭുവിന്റെ അതീന്ദ്രിയമായ ഊർജ്ജസ്വലമായ സച്ചിദാനന്ദ ഭക്തി വിനോദയ്ക്ക് ഞാൻ ആദരപൂർവമായ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീല രൂപ ഗോസ്വാമിയുടെ നേതൃത്വത്തിലുള്ള ഗോസ്വാമികളുടെ കർശനമായ അനുയായിയാണ് അദ്ദേഹം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടു 1838 ഭക്തി വിനോദ ഠാക്കൂർ, അദ്ദേഹം കേദാർനാഥ് ദത്ത എന്നായിരുന്നു അദ്ദേഹത്തിന്റെ നാമം. കേദാർനാഥ് ദത്ത ജനിക്കുന്നത് കുറെ അപസമ്പ്രദായങ്ങളുടെ നടുവിലാണ് അദ്ദേഹം ജനിച്ചത് എന്ന് നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. അദ്ദേഹം മറ്റാരുമല്ല, കമല മഞ്ജരിയാണ്. 7ാമത്തെ ഗോസ്വാമി ആയിട്ടാണ് ഇദ്ദേഹത്തെ അഭിസംബോധന ചെയ്യുന്നത്. 7ാമത്തെ ഗോസ്വാമി എന്ന ഈ ഒരു പേര് അദ്ദേഹത്തിന് കിട്ടാനുള്ള കാരണം ശിശിർ കുമാർ ഘോഷ് എന്ന ഒരു എഡിറ്റർ ഉണ്ടായിരുന്നു. ആ കാലത്ത് ഒരു വലിയ സർക്കുലേറ്റ് ചെയ്യുന്ന ഒരു ദിനപത്രമായിരുന്നു അമൃത് ബസാർ പത്രിക. ഈ ദിനപത്രത്തിന്റെ എഡിറ്റർ ആയിരുന്നു ശിശിർ കുമാർ ഘോഷ്. അദ്ദേഹം ഭക്തി വിനോദ് ഠാക്കൂറിന്റെ വളരെ അടുത്ത സുഹൃത്താണ്. ഈ ഭക്തി വിനോദ് ഠാക്കൂർ അദ്ദേഹത്തിന്റെ ഒരുപാട് മാഗസിൻസ് ഒക്കെ എഡിറ്റ് ചെയ്യുന്നതും ഇദ്ദേഹമായിരുന്നു. ഇവരുടെ ഒരു ഗ്രൂപ്പാണ് അമൃത് ബാസാർ ഗ്രൂപ്പ് എന്ന ഒരു ഗ്രൂപ്പാണ് ഇവര് പബ്ലിഷിങ്ങും എല്ലാം ചെയ്യുന്നത്. അവരൊരു വലിയ സർക്കുലേറ്റ് ചെയ്യുന്ന ഒരു ദിനപത്രത്തിന്റെ എഡിറ്റർ. ഇദ്ദേഹത്തിന്റെ കൊച്ചുമകനാണ് പിന്നീട് ശ്രീല പ്രഭുപാദർ ഉണ്ടായിരുന്നപ്പോ ബംഗാളിലെ ചീഫ് മിനിസ്റ്റർ ആയത് ഈ ശിശിർ കുമാർ ഘോഷിന്റെ കൊച്ചുമകനാണ്. അപ്പൊ അത്രയും അടുപ്പമായിരുന്നു ഭക്തി വിനോദ് ഠാക്കൂറുമായിട്ട്. അപ്പൊ നമ്മുടെ സമ്പ്രദായവുമായിട്ട് നല്ലൊരു അടുപ്പം ഈ ഒരു കുടുംബത്തിനുണ്ടായിരുന്നു. പക്ഷെ ഇദ്ദേഹം അങ്ങനെ ഭക്തിയൊന്നും അധികം പ്രാക്ടീസ് ചെയ്യുന്ന ആളല്ലായിരുന്നു. എന്നാലും ഭക്തി വിനോദ് ഠാക്കൂറിന്റെ ഈ ജീവിതത്തെ അദ്ദേഹം നന്നായി നിരീക്ഷിച്ചു. അദ്ദേഹത്തിന്റെ ആരായിരുന്നു? മജിസ്ട്രേറ്റ് ആയിരുന്നു അല്ലെ, ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആയിരുന്നു ഭക്തി വിനോദ് ഠാക്കൂർ. അപ്പൊ അദ്ദേഹത്തിന്റെ കുടുംബജീവിതവും അദ്ദേഹത്തിന്റെ സമഗ്രതയും ഭക്തിയിലുള്ള അദ്ദേഹത്തിന്റെ ഭക്തിയിലായാലും കുടുംബത്തിലായാലും ജോലി സ്ഥലത്തായാലും എല്ലായിടത്തും അദ്ദേഹത്തിന്റെ ആ സമർപ്പണ ബോധവും ഇതെല്ലാം കണ്ടിട്ട് ഇദ്ദേഹം ഒരു ആർട്ടിക്കിൾ എഴുതി. ആ ആർട്ടിക്കിളിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇതുവരെ ജീവിതത്തിൽ 6 ഗോസ്വാമിമാരെ കണ്ടിട്ടില്ല, പക്ഷേ ഇദ്ദേഹത്തിന്റെ ഈ പ്രവർത്തികൾ കണ്ടിട്ട്
എല്ലാ ഗോസ്വാമിയുടെ എല്ലാ മാനദണ്ഡങ്ങളും പാലിക്കുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് മനസ്സിലായി. ഇദ്ദേഹം 7ാമത്തെ ഗോസ്വാമിയാണ്. അങ്ങനെയാണ് ഇദ്ദേഹത്തിന് 7ാമത്തെ ഗോസ്വാമി എന്ന ഒരു പദം അദ്ദേഹത്തിന് ലഭിക്കുന്നത്. നദിയയിലാണ് ഇദ്ദേഹം ജനിച്ചത്. ഇദ്ദേഹം ജനിച്ചതെന്ന് പറഞ്ഞാൽ വളരെ ഐശ്വര്യമുള്ള നല്ല ഒരു സമ്പത്തുള്ള കുടുംബത്തിലാണ് ജനിച്ചത്. അദ്ദേഹത്തിന്റെ ഓരോ മെമ്പേഴ്സിനും, നമ്മളെല്ലാരും പറയല്ലേ, നമ്മുടെ നാട്ടിലെ സമ്പത്ത് എന്ന് പറയുമ്പോൾ വീട്ടിലെ ഓരോരുത്തർക്കും ഓരോ കാർ ഉണ്ടെന്ന് പറയും. അതുപോലെ അദ്ദേഹത്തിന്റെ കാലത്ത് ഓരോരുത്തർക്കും ഓരോ ആന ഉണ്ടായിരുന്നു. അത്രയും ആനയെ വളർത്തുക എന്ന് പറഞ്ഞാൽ തന്നെ അറിയാം, അത്രയും നമ്മൾ സമ്പത്തുണ്ടെങ്കിലേ ആനയെ നോക്കാനും പരിപാലിക്കാനും സാധിക്കും. അപ്പൊ സ്വന്തമായിട്ട് വളർത്തുന്ന ആനകളായിരുന്നു. അത്രയും സമ്പത്തുള്ള കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. എന്നാലും അദ്ദേഹത്തിന് ഒരുപാട് കഷ്ടതകൾ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നു. അദ്ദേഹം കുറച്ചു കാലത്തായിരുന്നപ്പോ, വളരെ ചെറുതായിരുന്നപ്പോ, 7 വയസ്സൊക്കെ ഉള്ളപ്പോ തന്നെ ഒരുപാട് കഷ്ടതകൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. ഒരുപാട് അസുഖങ്ങളും ഫാമിലിയിലും ഒക്കെ ഒരുപാട് പ്രശ്നങ്ങളും ഒക്കെ വന്നിരുന്നു. എന്നിട്ടും അത്രയും അർപ്പണബോധത്തോടുകൂടി, സത്യസന്ധതയോടുകൂടി അദ്ദേഹം മുന്നോട്ട് പോയി. ഒരു വൈഷ്ണവനായിട്ട് തന്നെ മുന്നോട്ട് പോയി. ഇത്രയും പ്രോബ്ലംസ് അദ്ദേഹത്തിന്റെ ജോലി സ്ഥലത്ത്, കുടുംബത്തില്, എല്ലായിടത്തും എന്തൊക്കെ പ്രശ്നം വന്നാലും അതിന്റെയൊക്കെ ഇടയിലാണ് അദ്ദേഹം 150 പുസ്തകങ്ങൾ, വൈഷ്ണവ ബുക്കുകൾ പബ്ലിഷ് ചെയ്തത്. അപ്പൊ ഇത് അറിയാം, കമല മഞ്ചരിയാണ്, ഭഗവാന്റെ ധാമത്തിൽ നിന്ന് വന്ന വ്യക്തിയാണ്, സാധാരണ വ്യക്തിയല്ല ഭക്തി വിനോദ് ഠാക്കൂർ. 8ാമത്തെ വയസ്സിലാണ് ഇദ്ദേഹത്തിന്റെ 2 സഹോദരന്മാർ, ഇദ്ദേഹത്തിന് 8 വയസ്സുള്ളപ്പോൾ അസുഖം വന്ന് മരിച്ചുപോയി. 2 സഹോദരന്മാർ മരിച്ചു. ഹരേ കൃഷ്ണ. മാതാജി കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഇവിടെ പെട്ടെന്ന് കറണ്ട് പോയി, അതാണ് നെറ്റ് കട്ടായി പോയത്. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഞാൻ സ്ക്രീൻ ഷെയർ ചെയ്യാനായിട്ട്, സ്ക്രീൻ ഷെയറിങ് ഞാൻ ഫോണിലാണ് കയറിയത്. അപ്പൊ സ്ക്രീൻ ഷെയർ ചെയ്യാൻ ഇപ്പൊ നെറ്റ് ഒരു പ്രശ്നം കാണും. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് പറഞ്ഞു വന്നത്, ഇദ്ദേഹത്തിന്റെ ചെറുപ്പമായിരുന്നപ്പോ 8 വയസ്സുള്ളപ്പോഴാണ് ഇദ്ദേഹത്തിന് 2 സഹോദരന്മാർ മരിക്കുന്നത്. അപ്പം വീട്ടിലെല്ലാവർക്കും ഭയങ്കര വലിയൊരു ഷോക്കായിരുന്നു. കൂടാതെ അമ്മയ്ക്കും, കാരണം തന്റെ 2 മക്കളും മരിച്ചു. അപ്പൊ ഒരു കുട്ടിയേ ഉള്ളൂ. അപ്പൊ ആ കുട്ടിയെ അത്രയും പൊസസീവ് ആയിരുന്നു അമ്മയ്ക്ക്. ആ വർഷം തന്നെ പെട്ടെന്ന് തന്നെ അച്ഛനും മരിക്കുകയാണ്. അപ്പൊ ഈ ഒരു വർഷത്തിൽ ഇദ്ദേഹത്തിന് ഇത്രയും മരണങ്ങൾ തന്റെ കുടുംബത്തിൽ വന്നു. ഈ സമയത്താണ് ഇദ്ദേഹം ചിന്തിക്കാൻ തുടങ്ങിയത്, എന്റെ ജീവിതത്തിന് ശരിക്കും എന്താണ് അർത്ഥം, ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്, ആരാണ് ദൈവം എന്നൊക്കെ അദ്ദേഹം അപ്പോഴാണ് ചിന്തിച്ചു തുടങ്ങിയത്. അപ്പൊ പലരും പല പല ഉത്തരങ്ങൾ കൊടുക്കുന്നുണ്ട്. അദ്ദേഹം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു, ബൈബിള് പഠിച്ചു, ഖുറാൻ പഠിച്ചു, വേദാന്തങ്ങളൊക്കെ നോക്കി. അപ്പൊ ഈ പലയിടത്തും പല പല
പരസ്പര വിരുദ്ധമായിട്ടുള്ള ഉത്തരങ്ങളാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. അദ്ദേഹത്തിന് ഒരു സംതൃപ്തി കിട്ടുന്നില്ല ഈ ഉത്തരങ്ങളിൽ നിന്നും. അങ്ങനെ അദ്ദേഹം വീണ്ടും വീണ്ടും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് നമ്മൾ കണ്ടു 12ാമത്തെ വയസ്സിൽ അദ്ദേഹം വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ച ഉടനെ ഇദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് ഈ വയറിളക്കമാണ് വരുന്നത്. അതും ചോര വരെ ഇളകി പോകുന്നു. ശരീരത്തിലൊക്കെ ഇങ്ങനെ ചൊറിച്ചിലും ഈ തൊലിപ്പുറത്തൊക്കെ ഓരോ അസുഖങ്ങളൊക്കെ വരാൻ തുടങ്ങി. അപ്പോഴാണ് ആ സമയത്ത് അവിടെയുള്ള ഒരു ഡോക്ടർ അദ്ദേഹത്തിനെ ശുശ്രൂഷിക്കാൻ വന്നു. ശുശ്രൂഷിച്ചിട്ട് ഇദ്ദേഹം 2 കാര്യങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യും. ഇദ്ദേഹം പറയും, ഈ ഗ്രാമം, ഈ നാദിയയില് എല്ലായിടത്തും കോളറ സ്പ്രെഡ് ചെയ്യും, ഒരുപാട് ആൾക്കാർ മരിക്കും. കൂടാതെ ഞാനിപ്പോ ചികിത്സിച്ച ഈ വ്യക്തി നാളെ വലിയ ഒരു വൈഷ്ണവ ആചാര്യനായി മാറും എന്നും അദ്ദേഹം ആ ഒരു പ്രഡിക്ഷൻ നടത്തും. അന്ന് 12 വയസ്സേ ഉള്ളൂ. പിന്നീട് അദ്ദേഹം 1856 അദ്ദേഹം കൽക്കട്ട യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്യുന്നത്. അവിടെയാണ് ഈശ്വർ ചന്ദ്ര വിദ്യാസാഗറിനെ കാണുന്നത്. അവിടെ അദ്ദേഹം വലിയൊരു ഇംഗ്ലീഷ് ക്ലബ്ബ്, ബ്രിട്ടീഷ് ലൈബ്രറി സൊസൈറ്റി ഒക്കെ തുടങ്ങും. അങ്ങനെ അവിടെ ഒരുപാട് പുസ്തകങ്ങൾ എഴുതാനും വലിയ ഡിബേറ്റ് ഒക്കെ നടത്തും. അങ്ങനെ അദ്ദേഹം ആദ്യമായിട്ടൊരു ബുക്ക് എഴുതും. 30 വോളിയം ഉള്ള ഒരു ബുക്കാണ് അദ്ദേഹം എഴുതുന്നത്. ആ പുസ്തകത്തില്, ആ ബുക്ക് എന്ന് പറഞ്ഞാൽ വൈഷ്ണവ ഫിലോസഫി ഒന്നുമല്ല, അലക്സാണ്ടർ ദ ഗ്രേറ്റും കിങ് പോറസും തമ്മിലുള്ള യുദ്ധത്തിനെ കുറിച്ചാണ് അദ്ദേഹം എഴുതിയത്. പിന്നീട് അദ്ദേഹം വേറൊരു പുസ്തകം എഴുതും, അതായത് വിക്രമാദിത്യനും ആ വേതാളവും അതിന്റെ പുസ്തകമൊക്കെ എഴുതും. അങ്ങനെ ഒരുപാട് ഇംഗ്ലീഷ് ലൈബ്രറി, അവരുടെ ആ ഒരു സൊസൈറ്റിയിൽ ഇതുപോലെ പുസ്തകം എഴുതുകയും അതിനെക്കുറിച്ച് ഡിസ്കഷനും ഒക്കെ നടക്കുകയാണ്. അപ്പൊ ഒരിക്കൽ ഒരു ബ്രിട്ടീഷ്, ആ സൊസൈറ്റിയിലുള്ള ഒരു ബ്രിട്ടീഷർ ചോദിക്കും, ശരി, നിങ്ങൾ ഒരുപാട് പഠിക്കുകയും എഴുതുകയും വായിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്, ഒരുപാട് ജ്ഞാനവും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്, പക്ഷേ ഇതിന്റെയൊക്കെ അവസാനം ഇതിന്റെയൊക്കെ ഈ ജ്ഞാനം കൊണ്ട് എന്താണ് പ്രയോജനം? ഈ ജ്ഞാനത്തിന്റെ ഉദ്ദേശം എന്താണ്? നിങ്ങൾക്ക് അതിൽ നിന്ന് എന്താണ് കിട്ടാൻ പോകുന്നത്? ഇതുപോലെയൊക്കെ പുസ്തകങ്ങളൊക്കെ എഴുതി അവസാനം എന്ത് കിട്ടും? ഈ ഒരു ചോദ്യമാണ് അദ്ദേഹത്തിന് ശരിക്കും ഒരു മാറ്റം വരുത്തിയത്. അദ്ദേഹം അപ്പൊ ചിന്തിക്കാൻ തുടങ്ങി, ഞാൻ എന്തിനാണ് ഇതുപോലത്തെ പുസ്തകങ്ങളൊക്കെ എഴുതി സമയം കളയുന്നത്? ഇതുപോലെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ കൂടുതൽ ചിന്തിക്കുന്നത് എന്താണ്? ഇതൊക്കെ എഴുതിയിട്ട് എന്താണ് പ്രയോജനം? അങ്ങനെ സത്യത്തെക്കുറിച്ച് അന്വേഷിക്കാൻ, പരമസത്യം എന്താണെന്നുള്ള അന്വേഷണത്തിലേക്ക് അദ്ദേഹം വീണ്ടും മുന്നോട്ട് പോവുകയാണ്. പിന്നീട് നമ്മുടെ രവീന്ദ്രനാഥ് ടാഗോറിന്റെ ഫാമിലിയുമായിട്ട് നല്ല അടുപ്പമായിരുന്നു. അദ്ദേഹം ഒരുപാട് ഇവരുടെ കുടുംബവുമായിട്ട്, ഇവരുടെ വീട്ടിൽ പോയിട്ട് ഒരുപാട് ഡിസ്കഷൻ ഒക്കെ നടത്തുമായിരുന്നു. അപ്പോൾ അവിടെ ഡിസ്കഷൻ എന്ന് പറഞ്ഞാൽ ഈ ബ്രിട്ടീഷുകാർ ചെയ്യുന്ന പ്രവർത്തികളും എന്താണ് ശരി, എന്താണ് തെറ്റ്, അപ്പൊ അവരുടെ ഒപ്പീനിയനൊക്കെ, അങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിക്കുമായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് ആദ്യത്തെ ജോലി കിട്ടുന്ന, ആദ്യമായിട്ട് അദ്ദേഹത്തിന്റെ ജോലി എന്ന് പറഞ്ഞാൽ 2ാം ക്ലാസ്സിലെ സ്കൂൾ ടീച്ചറാണ്. അന്ന് 15 രൂപയാണ് അദ്ദേഹത്തിന് ശമ്പളമായി ലഭിക്കുന്നത്. അതിനുശേഷം ആ ജോലിക്ക് ശേഷമാണ് അദ്ദേഹം പിന്നെ, കാരണം കുടുംബത്തിനെ നോക്കാൻ അതുകൊണ്ട് സാധിക്കാത്തത് കൊണ്ട് കുറച്ചുകൂടെ ശമ്പളം കൂടുതൽ കിട്ടാൻ ആ ജോലി ഉപേക്ഷിച്ചിട്ട് അദ്ദേഹം ഒരു പഞ്ചസാര കച്ചവടം ചെയ്യുന്ന വ്യക്തിയുടെ കൂടെ ജോലിക്ക് പോകും. അപ്പൊ അവിടെ ഈ വ്യാപാരിയുടെ അടുത്ത് ജോലിക്ക് നിന്നപ്പോ സാധനം വാങ്ങിക്കാൻ വന്ന ഒരാള് കൂടുതൽ പണം കൊടുത്തിട്ട് പോകും. അപ്പൊ ഭക്തി വിനോദ താക്കൂർ, അദ്ദേഹം കേദാർനാഥ് ദത്ത അത്രയും സത്യസന്ധനാണ്. ഈ പോയ ആളെ തിരിച്ചു വിളിച്ചിട്ട് അധികം തന്ന പൈസ തിരിച്ചു കൊടുക്കും. ഇത് കണ്ട് ആ വ്യാപാരി പറയും, നിങ്ങൾക്ക് പറ്റിയ ജോലി അല്ല ഇത്, ഈ ബിസിനസ് ഒന്നും നിങ്ങൾക്ക് പറ്റില്ല, നിങ്ങളൊരു ബ്രാഹ്മണനാണ്, കൂടാതെ ഒരു അധ്യാപകനാകുന്നതാണ് നിങ്ങൾക്ക് പറ്റിയത്. കാരണം ഇങ്ങനെയാണ് നിങ്ങളുടെ സ്വഭാവമെങ്കിൽ നമ്മുടെ ബിസിനസ് പച്ചപിടിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ഇത് വിട്ടു പോകാൻ, അങ്ങനെ ജോലിയിൽ നിന്ന് അവിടുന്ന് പറഞ്ഞു വിടും. പിന്നീടാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, അദ്ദേഹത്തിന്റെ മുത്തശ്ശന്റെ അടുത്ത് പോയ കാര്യം പറഞ്ഞിരുന്നു. ഹരേ കൃഷ്ണ, അത് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? മുത്തശ്ശന്റെ അടുത്ത് ചെല്ലാൻ പറഞ്ഞ കാര്യം അതെന്താണെന്ന് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? മുത്തശ്ശൻ മരിക്കണ കാര്യം പറയുന്നു അന്ന് രാത്രി. അങ്ങനെ അതെ.
ആ മുത്തശ്ശനാണെങ്കിൽ ശരിക്കും ഒരു ഞാൻ പെട്ടെന്ന് ശരീരം വെടിയുമ്പോ അദ്ദേഹം ഒരു കാര്യം പറയും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. കേൾക്കാം മാതാജി. ഇപ്പൊ കേൾക്കാം. നേരത്തെ നെറ്റ് പ്രോബ്ലം ഉണ്ടായിരുന്നു മാതാജി. ഹരേ കൃഷ്ണ. ഇപ്പൊ കേൾക്കുന്നുണ്ട്? കേൾക്കുന്നുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ. കറണ്ട് വന്നു. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ കണ്ടു കഴിഞ്ഞ ക്ലാസ്സില് അദ്ദേഹത്തിന്റെ മുത്തശ്ശൻ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് അദ്ദേഹം തന്റെ കൊച്ചുമാനെ വിളിച്ച് അവിടെ വന്നു. അങ്ങനെ അദ്ദേഹം തന്റെ ശരീരം വെടിയുന്നു. വലിയൊരു യോഗിയായിരുന്നു അദ്ദേഹം. ഒരുപാട് നാമം ജപിച്ച് അങ്ങനെ അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ മരണസമയമൊക്കെ അറിയാം. അങ്ങനെ അദ്ദേഹം ശരീരം വെടിയും. ആ വെടിയുന്ന സമയത്ത് അദ്ദേഹം ഒരു പ്രഡിക്ഷൻ നടത്തും. അതായത് 27ാമത്തെ വയസ്സ് വരെ നിനക്ക് ഒരു ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി കാണില്ല. അതായത് ജീവിതത്തിൽ ജോലി, എന്താണ് ജോലി എന്നൊന്നും നിനക്ക് അറിയാൻ സാധിക്കില്ല. പക്ഷേ 27ാമത്തെ വയസ്സിൽ നിനക്കൊരു നല്ല ജോലി കിട്ടും. കൂടാതെ നീ വലിയ ഒരു വൈഷ്ണവ ആചാര്യനും ആയി മാറും എന്ന് അദ്ദേഹത്തിന്റെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അപ്പൊ ഇത് രണ്ടാമത്തെ വ്യക്തിയാണ് ഇദ്ദേഹത്തിനെ കുറിച്ച് പ്രഡിക്റ്റ് ചെയ്യുന്നത്. ആദ്യത്തെ ആരായിരുന്നു? ആദ്യം ഒരു വ്യക്തി പ്രഡിക്റ്റ് ചെയ്തു. അതാരായിരുന്നു പറഞ്ഞത്? അതെ, ഡോക്ടർ പറഞ്ഞു. ആ കുട്ടിയായിരുന്നപ്പോ. ഇപ്പോ മുത്തശ്ശനും പറഞ്ഞു. പിന്നീട് അദ്ദേഹം 1859 ആയപ്പോ അദ്ദേഹത്തിന് മൂന്നാമത്തെ ജോലി കിട്ടി. മൂന്നാമത്തെ ജോലി എന്ന് പറയുന്ന 6ാം ക്ലാസ്സിലെ ടീച്ചറായിട്ടാണ്. കുട്ടികളുടെ സ്കൂൾ ടീച്ചറാണ്. 21 രൂപയാണ് അന്നത്തെ കാലത്ത്. 21 രൂപയാണ് അദ്ദേഹത്തിന് ശമ്പളമായിട്ട് കിട്ടിയത്. അങ്ങനെ അദ്ദേഹം തന്റെ കുടുംബത്തെ ആ സ്ഥലത്തേക്ക് കൊണ്ടുവരുന്നു. പിന്നീട് അദ്ദേഹം 1 വർഷത്തിൽ കൂടുതൽ ആ ജോലിയിൽ നിൽക്കാൻ സാധിച്ചില്ല. പിന്നെ വേറൊരു സ്കൂളില് അദ്ദേഹം ഒരു ഹെഡ് മാസ്റ്റർ ആയിട്ട് ജോലിയിൽ കയറുന്നു. അവിടെ 45 രൂപ പ്രതിമാസം ശമ്പളത്തിൽ അദ്ദേഹം അവിടെ താമസിക്കുന്നു. ആ സമയത്താണ് അദ്ദേഹത്തിന് ആദ്യത്തെ മകൻ ജനിക്കുന്നു. ഈ സമയത്തും ഇദ്ദേഹം തന്റെ പുസ്തകങ്ങളൊക്കെ എഴുതിക്കൊണ്ടേയിരിക്കുകയാണ്. പിന്നീട് ആ സമയത്ത് ഒരു സംഭവം ഉണ്ടാവുന്നുണ്ട്. 1860-ലാണ്. അപ്പോഴാണ് നമ്മുടെ രാജാറാം മോഹൻ റോയ് ബ്രഹ്മസമാജാണ് രാജാറാം മോഹൻ റോയ് സ്ഥാപിച്ചത്. അപ്പൊ ഈ രാജാറാം മോഹൻ റോയും അവിടെയുള്ള സാധാരണ ഹിന്ദുക്കളും തമ്മിൽ ഒരു പ്രശ്നം അവിടെ നിലനിൽക്കുകയാണ്. ശരിക്കും രാജാറാം മോഹൻ റോയുടെ ഫാമിലി എന്ന് പറയുന്നത്, അമ്മ ഒരു വൈഷ്ണവ കുടുംബത്തിൽ ജനിച്ചതാണ് രാജാറാം മോഹൻ റോയ്. അദ്ദേഹത്തിന്റെ അമ്മ ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തയാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ സിസ്റ്റം ഫോളോ ചെയ്യുന്ന ഒരു വൈഷ്ണവ ഫാമിലിയാണ്. എന്നാൽ ഇദ്ദേഹം ഇതുപോലെ പാശ്ചാത്യമായിട്ടുള്ള വിദ്യാഭ്യാസമൊക്കെ നേടിയപ്പോ അദ്ദേഹം ഇതിൽ നിന്ന് വ്യതിചലിച്ചു പോയി. റാംമോഹൻ റോയ് ചൈതന്യ മഹാപ്രഭുവിനെ തിരസ്കരിച്ചു. സ്വന്തമായിട്ട് ഒരു സൊസൈറ്റി രൂപീകരിച്ചു. അതാണ് ബ്രഹ്മസമാജ്. അപ്പൊ ഈ ബ്രഹ്മസമാജ് രൂപീകരിച്ചപ്പോ ഇദ്ദേഹത്തിന്റെ അമ്മ, രാജാറാം മോഹൻ റോയുടെ അമ്മ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. ഇങ്ങനെ കാരണം വൈഷ്ണവ ഫിലോസഫി ഫോളോ ചെയ്യാത്തതുകൊണ്ട്. പിന്നീട് കുറെ ഇടയ്ക്ക് ഭക്തി വിനോദ് താക്കൂറും ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂറും ആ സമയത്തൊക്കെ ഇവർ രണ്ടുപേരും ഈ രാജാറാം മോഹൻ റോയിന്റെ പല മൂവ്മെന്റിനെയും എതിർക്കുന്നുണ്ടായിരുന്നു. കാരണം ഇത് വ്യതിചലിച്ചാണ്
ശരിക്കുമുള്ള ഒരു ഫിലോസഫി അല്ല ഇവിടെ എന്താണ് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷെ ഇത് ഭക്തി വിനോദ് താക്കൂർ വളരെ മാന്യനായിട്ടുള്ളതും വളരെ വിനീതനും ഒരു ജെന്റിൽമാൻ ആയിരുന്നു. അത് ആ സമൂഹത്തിലുള്ള എല്ലാവർക്കും അറിയാം. അപ്പൊ ഈ റാംമോഹൻ റോയും മറ്റു ഹിന്ദുക്കളും തമ്മിലുള്ള ഈ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ അതിനിടയിൽ ഒരു മീഡിയേറ്റർ ആയിട്ട് നമ്മുടെ കേദാർനാഥ് ദത്തയെ വിളിക്കുമായിരുന്നു. അപ്പൊ ഇദ്ദേഹം രണ്ടുപേരെടുത്ത് സംസാരിക്കുകയും അത് ഒത്തുതീർപ്പാക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ആ സമയത്താണ് ഇദ്ദേഹം ചൈതന്യ ചരിതാമൃതം അന്വേഷിച്ചു കൊണ്ടിരുന്നത്. ഈ ചൈതന്യ ചരിതാമൃതം അന്വേഷിച്ച് കാരണം ആ സമയത്ത് ശരിക്കുള്ള ചൈതന്യ ചരിതാമൃതം കിട്ടാനേ ഇല്ല. നമുക്കിപ്പോ പ്രഭുപാദർ ഉള്ളത് കൊണ്ട് എത്ര നിസ്സാരമായിട്ട് ബുക്കുകൾ കിട്ടുന്നു, ഇഷ്ടം പോലെ ബുക്കുകൾ കിട്ടുന്നുണ്ട്. പക്ഷെ ആ ഒരു കാലത്ത് ഒരു കോപ്പിയേ ഉണ്ടായിരിക്കുള്ളൂ. കൂടാതെ കൽക്കട്ടയില് ഒരുപാട് പബ്ലിഷേഴ്സ് ഉണ്ട്. ഇവര് പബ്ലിഷ് ചെയ്യുന്നത് സഹജീയ ആൾക്കാരുടെ അവരുടെ ഫിലോസഫി, സഹജിയാസ് എന്താണോ ചൈതന്യ മഹാപ്രഭുവിന്റെ മൂവ്മെന്റിനെ കുറിച്ച് പറയുന്നത് അതും കൂടെ ചേർത്ത് ഒരു മിശ്രമായിട്ടുള്ള രീതിയിലാണ് ഈ ചൈതന്യ ചരിതാമൃതം ഉണ്ടായിരുന്നത്. ഒറിജിനൽ ആയിട്ടുള്ള അപസമ്പ്രദായം ഇല്ലാത്ത തരത്തിലുള്ള പുസ്തകം അദ്ദേഹത്തിന് കിട്ടിയില്ല. അദ്ദേഹം 12 വർഷത്തോളം ഇതിനുവേണ്ടി അന്വേഷിച്ചു. 12 വർഷത്തിന് ശേഷമാണ് ഒറിജിനൽ ആയിട്ട് അദ്ദേഹത്തിന് ഒരു കോപ്പി ചൈതന്യ ചരിതാമൃതം കിട്ടുന്നത്. ശ്രീല പ്രഭുപാദരുടെ ആ കാരുണ്യം കൊണ്ടാണ് നമുക്കിപ്പോ ആ പുസ്തകം കിട്ടാൻ പ്രയാസമില്ലാതിരിക്കുന്നത്. പിന്നീട് 1861 ആയപ്പോ അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഭാര്യ അസുഖം വന്ന് മരിക്കുകയാണ് ചെയ്യുന്നത്. അന്ന് ആ കുട്ടിക്ക് ആദ്യത്തെ കുഞ്ഞിന് 7 മാസം പ്രായമേ ഉള്ളൂ. അപ്പൊ ഈ കുട്ടിയെ നോക്കാനും അദ്ദേഹത്തിന് ജോലിയും എല്ലാം കൂടെ സാധിക്കാത്തത് കൊണ്ട് അദ്ദേഹം രണ്ടാമത് വിവാഹം കഴിക്കും. അതാണ് ഭാഗവതി ദേവി. ആ ഭാഗവതി ദേവിയുടെ പുത്രനാണ് നമ്മുടെ ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ. ഈ സമയത്ത് ഇദ്ദേഹം 7ാമത്തെ ജോലിയിൽ നിൽക്കുകയാണ്. 7ാമത്തെ ജോലി ഒരു ടാക്സ് കളക്ടറായിട്ടും പിന്നെ ക്ലർക്കായിട്ടൊക്കെ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം 1864 ഇദ്ദേഹത്തിന് ബ്രിട്ടീഷ് ഗവൺമെന്റിൽ നിന്ന് ഒരു ലെറ്റർ കിട്ടുന്നത്. അപ്പൊ ബ്രിട്ടീഷുകാർക്കും വളരെ നല്ല ഒരു അഭിപ്രായമായിരുന്നു ഇദ്ദേഹത്തെ കുറിച്ച്. അങ്ങനെ അവര് 3 ഓഫർ കൊടുക്കും. അതിലൊരെണ്ണമായിരുന്നു ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആയിട്ട്. ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആയിട്ട് ജോയിൻ ചെയ്യാൻ ഒരു പരീക്ഷയുണ്ട്. ഇപ്പോഴത്തെ നമ്മളെ സിവിൽ സർവീസ് എഴുതുന്ന പോലെ ആ സമയത്ത് അത്രയും പാടുള്ള ഒരു പരീക്ഷയാണ് അദ്ദേഹം എഴുതി. ഉടൻ തന്നെ അന്ന് അദ്ദേഹത്തിന് 27 വയസ്സ്. ആ 27 വയസ്സിൽ ആ ഡോക്ടർ പ്രഡിക്റ്റ് ചെയ്തു, അതുപോലെ 27 വയസ്സിൽ തന്നെ നിനക്ക് നല്ല ഒരു പൊസിഷനിൽ വരും എന്ന് മുത്തശ്ശനും പ്രഡിക്റ്റ് ചെയ്തു. അതേപോലെ 27ാമത്തെ വയസ്സിൽ അദ്ദേഹം ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആയിട്ട് ജോലിയിൽ കയറും. പിന്നീട് അദ്ദേഹത്തിന് ഒരുപാട് ഭക്തന്മാരുമായിട്ടുള്ള സംഘം കിട്ടുന്നു. അദ്ദേഹം ശ്രീമദ് ഭാഗവതം, ചൈതന്യ ചരിതാമൃതം, ഭക്തിമാല അങ്ങനെ ഒരുപാട് പുസ്തകങ്ങൾ പഠിക്കുന്നു. ഒരു വർഷം കൊണ്ട് അദ്ദേഹം ഒരുപാട് കേൾക്കുകയും ഭഗവാനില് അങ്ങ് ഒരുപാട് ഭക്തി വളരാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ ഉള്ളിൽ തന്നെ ഭഗവാനോടുള്ള പ്രേമം ഉണർന്നു. അങ്ങനെ അദ്ദേഹം ആ പ്രേമം ഉണർന്നപ്പോൾ തന്നെ അദ്ദേഹം ഒരു പുസ്തകം എഴുതുന്നുണ്ട് ഭഗവാനോടുള്ള പ്രേമ ഭക്തിയെ കുറിച്ച്. അപ്പൊ പിന്നീട് അങ്ങോട്ട് അദ്ദേഹം വൈഷ്ണവ ലിറ്ററേച്ചർ എഴുതിക്കൊണ്ടേയിരിക്കുകയാണ്. അത് സച്ചിദാനന്ദ പ്രേമാലങ്കാർ എന്ന പുസ്തകമാണ് അദ്ദേഹം ആദ്യം എഴുതിയ വൈഷ്ണവ ലിറ്ററേച്ചർ. അതിനു മുമ്പ് ഒരുപാട് പുസ്തകം എഴുതിയിട്ടുണ്ട്. അത് പക്ഷെ കുറച്ച് അത്ര വൈഷ്ണവ ഫിലോസഫി ഉള്ള പുസ്തകങ്ങളായിരുന്നില്ല. പിന്നീട് 1871 അദ്ദേഹം പുരിയിലുള്ള ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആവും. പുരി ജഗന്നാഥിലുള്ള ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആവും. പിന്നെ അവിടെ തന്നെ ഹരിദാസ് താക്കൂറിന്റെ സമാധി അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ആ സമാധി പോയി സമാധിയിൽ ചെല്ലുമായിരുന്നു. അവിടെ നിന്ന് പ്രാർത്ഥിക്കുമായിരുന്നു ഹരിദാസ് താക്കൂറിനോട്. അങ്ങനെ ഹരിദാസ് താക്കൂറിനെ പ്രാർത്ഥിച്ച് അദ്ദേഹത്തിൽ നിന്ന് ഇൻസ്പിറേഷൻ കിട്ടി. അദ്ദേഹം കവിതകൾ എഴുതുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഹരിദാസ് താക്കൂറിന്റെ സമാധിയെ പ്രകീർത്തിച്ചുകൊണ്ട് ഒരു കവിത എഴുതുമായിരുന്നു. പിന്നീടാണ് നമ്മൾ കണ്ട ആ വിശ്വക്സേനയുടെ ലീല. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു ആ വിശ്വക്സേന, അതായത് ഞാനാണ് നാരായണൻ, ഞാൻ വിഷ്ണു അവതാരമാണ് എന്ന് പറഞ്ഞ ഒരു വ്യക്തി, കൂടാതെ ബ്രഹ്മാവും
ശിവനും എന്ന് പറഞ്ഞ അങ്ങനത്തെ ഒരുപാട് അപസമ്പ്രദായങ്ങളും ഒരുപാട് പേര് അവതാരമാണെന്നും പറഞ്ഞു വരുന്ന കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇതിനെല്ലാം അദ്ദേഹം ധൈര്യത്തോടു കൂടി നമ്മൾ കണ്ടു കഴിഞ്ഞ ക്ലാസ്സിൽ വിശ്വക്സേനന്റെ ആ ലീലയില്, വിശ്വക്സേനൻ ചെയ്ത ആ പ്രവൃത്തിയില് അദ്ദേഹത്തിന്റെ വീട്ടിൽ വരെ ഒരുപാട് വിഷമതകൾ അനുഭവിക്കേണ്ടി വന്നു. പനി വന്നു, അദ്ദേഹത്തിന് ഹൃദയത്തില് നെഞ്ചുവേദന വന്നു. ഇതിനെല്ലാം തരണം ചെയ്താണ് അദ്ദേഹം എന്ത് സംഭവിച്ചാലും പോലെ തെറ്റായിട്ടുള്ള ആൾക്കാരെ പറ്റിക്കുന്ന രീതിയിലുള്ള ആധ്യാത്മിക കാര്യങ്ങൾ പറഞ്ഞ് വഞ്ചിക്കുന്ന ഇവരൊരിക്കലും നിലനിൽക്കാൻ പാടില്ല എന്ന് ശക്തമായിട്ട് അദ്ദേഹം നിന്നു. അദ്ദേഹം ഇത്രയും പ്രശ്നമുണ്ടെങ്കിലും അദ്ദേഹം തന്റെ ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്യുമായിരുന്നു. ഇത്രയും നല്ല അദ്ദേഹത്തിന്റെ ഭക്തി ജീവിതവും അദ്ദേഹത്തിന്റെ ഔദ്യോഗികമായിട്ടുള്ള ജീവിതവും എല്ലാം അദ്ദേഹം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിച്ചു. ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ഇദ്ദേഹം ശ്രീമദ് ഭാഗവതം ആദ്യമൊക്കെ അദ്ദേഹം വായിച്ചു പോകുമായിരുന്നു. ഇപ്പോ ഓരോ ശ്ലോകവും അതിനെ കൂലങ്കുഷമായിട്ട് പഠിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു വർഷം കൊണ്ട് 12 സ്കന്ധവും ആ ഓരോ ശ്ലോകത്തിന്റെ കമന്ററിയും, അത് 3-4 ആചാര്യന്മാരുടെ കമന്ററി വെച്ചിട്ടാണ് അദ്ദേഹം അത് പഠിക്കുന്നത്. അദ്ദേഹം അത് വെച്ച് കമന്ററി എഴുതുന്നു. പിന്നെ ജീവഗോസ്വാമിയുടെ 6 സന്ദർഭം അദ്ദേഹം പഠിക്കുന്നുണ്ട്. ഭക്തി രസാമൃത സിന്ധു, ഗോവിന്ദ ലീലാമൃത, അങ്ങനെ ഒരുപാട് പുസ്തകങ്ങൾ. ഒരു വർഷം, നമുക്ക് ഒരു വർഷം കൊണ്ട് ഒരു സ്കന്ധം തന്നെ തീർക്കാൻ പ്രയാസം. അദ്ദേഹം ഒരു വർഷം കൊണ്ട് 12 സ്കന്ധവും 6 സന്ദർഭവും. അപ്പൊ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഒരു സാധാരണ മനുഷ്യനല്ല കേദാർനാഥ് ദത്ത എന്ന്. ഇതിന്റെ ഇടയിലാണ്, ഇതൊക്കെ പഠിക്കുന്നതിന്റെ ഇടയിലാണ് ഇതുപോലെ വിശ്വക്സേനനും ബ്രഹ്മാവാണെന്നും ബലരാമനാണെന്നും ഒക്കെ പറഞ്ഞ ഓരോരോ അവതാരങ്ങൾ വരുന്നത്. കൂടാതെ ഇദ്ദേഹം പുരിയിലെ രാജാവിനെ പോലും വെറുതെ വിട്ടില്ല. കാരണം രാജാവ് ജഗന്നാഥ ക്ഷേത്രത്തിലുള്ള ആ ഫണ്ട് ദുരുപയോഗം ചെയ്യുന്നത് കണ്ടു. ആ ദുരുപയോഗം ചെയ്തത് കൊണ്ട് രാജാവിനെ അദ്ദേഹം പിടിച്ചു. അദ്ദേഹം മജിസ്ട്രേറ്റ് ആണ്, കേസാക്കി. ഇത് രാജാവിന് ഭയങ്കര ദേഷ്യമായി. ദേഷ്യം വന്ന് ഈ രാജാവ് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരു വലിയ താന്ത്രിക് യജ്ഞം ചെയ്യും. ഭക്തി വിനോദ് താക്കൂറിനെ കൊല്ലാനായിട്ട് 27 ദിവസം നീണ്ട വലിയ യജ്ഞമാണ് ചെയ്യുന്നത്. ഈ യജ്ഞത്തിന്റെ അവസാനത്തെ ദിവസം ഭക്തി വിനോദ് താക്കൂറിനല്ല സംഭവിച്ചത്, ഈ രാജാവിന്റെ മകൻ മരണപ്പെട്ടു. ഇതാണ് മനസ്സിലാക്കേണ്ടത്. ഒരു ഭക്തനെതിരായിട്ട് എന്ത് നിഗൂഢമായിട്ടുള്ള ഏതൊക്കെ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്താലും അതൊരിക്കലും ഭക്തന് ഒരു പോറല് പോലും സംഭവിക്കില്ല. അത് ചെയ്യുന്ന ആൾക്ക് തിരിച്ചടിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഭക്തി വിനോദ് താക്കൂറിന്റെ ആ ശക്തി. ആ വർഷമാണ് ഭക്തി വിനോദ് താക്കൂറിന് ഒരു അനുഗ്രഹമായിട്ട് നമ്മുടെ ബിമൽ പ്രസാദ് ജനിക്കുന്നത്. ബിമൽ പ്രസാദിന്റെ ലീല ബിമൽ പ്രസാദ് ആരാണ് ബിമൽ പ്രസാദ്? സരസ്വതി ഠാക്കൂർ. അദ്ദേഹത്തിന്റെ ജനനം നമ്മൾ കണ്ടു. ജനിച്ച് കുറച്ചു മാസമായപ്പോഴാണ് ആ ജഗന്നാഥ രഥം വരുന്നതും രഥം ഇവരുടെ വീട്ടിന് ഫ്രണ്ടിൽ നിന്നതും. പിന്നെ ആ കുഞ്ഞിനെ കൊണ്ട് ചെന്നപ്പോഴാണ് ജഗന്നാഥന്റെ ഹാരം വന്ന് കുട്ടിയുടെ ദേഹത്ത് വീഴുന്നതും കുട്ടി കൈ പൊക്കി ജഗന്നാഥന്റെ കാൽപാദത്തിൽ തൊടുന്നതും. അതെല്ലാം നമ്മള് ബിമൽ പ്രസാദിന്റെ ലീല, സരസ്വതി ഠാക്കൂറിന്റെ ലീലയിൽ നമ്മൾ കണ്ടു. പിന്നീട് ഇദ്ദേഹം ഒരുപാട് മാഗസിൻസ് എഴുതാൻ തുടങ്ങി, പുസ്തകങ്ങൾ കൂടുതൽ എഴുതാൻ തുടങ്ങി. അതിനുശേഷം 1881 ഇദ്ദേഹം ബിപിൻ ബിഹാരി ഗോസ്വാമിയിൽ നിന്ന് ദീക്ഷ എടുക്കുന്നു. പിന്നീട് അദ്ദേഹം വൃന്ദാവനത്തിൽ പോകുന്നു. വൃന്ദാവനത്തിൽ പോയിട്ടാണ് അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള ജഗന്നാഥ് ദാസ് ബാബാജി മഹാരാജിന്റെ അടുത്ത് അവിടെ കാണുകയും അദ്ദേഹത്തിന്റെ അടുത്ത് ഒരുപാട് ഇൻസ്പയർ ആയി അദ്ദേഹത്തെ ശിക്ഷാ ഗുരുവായിട്ട് സ്വീകരിക്കുന്നത്. അപ്പോ ജഗന്നാഥ് ദാസ് ബാബാജി മഹാരാജ് ആരാണ്? ശിക്ഷാ ഗുരുവാണ്, ദീക്ഷാ ഗുരു അല്ല. ദീക്ഷാ ഗുരു ബിപിൻ ബിഹാരി ഗോസ്വാമി ആയിരുന്നു ദീക്ഷാ ഗുരു. പക്ഷെ അദ്ദേഹം കൂടുതലും സമ്പർക്കം ചെയ്യുന്നതും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതും ശിക്ഷാ ഗുരുവായിട്ടുള്ള ജഗന്നാഥ് ദാസ് ബാബാജിയിൽ നിന്നായിരുന്നു. അപ്പൊ വ്രജത്തില്
ഒരു ദിവസം അദ്ദേഹം തന്റെ ഫാമിലിയായിട്ട് കുടുംബമായിട്ട് 3 മാസം വ്രജത്തിൽ പോകും. ആ വ്രജത്തില് അദ്ദേഹം കയറിയപ്പോൾ തന്നെ അദ്ദേഹത്തിന് പനി വന്നു, ഭയങ്കരമായ പനി വന്ന് അദ്ദേഹം അപ്പോൾ ആത്മാർത്ഥമായിട്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചു, ഭഗവാനെ എന്റെ എനിക്ക് ഈ പനി വരിക എന്നൊക്കെ പറഞ്ഞാൽ നമ്മളുടെ കർമ്മഫലം കൊണ്ടാണ് വരുന്നത്, എന്റെ കഴിഞ്ഞ ജന്മ കർമ്മഫലം കൊണ്ട്. പക്ഷെ ഞാൻ ഈ വ്രജഭൂമിയിൽ വന്നത് എനിക്ക് ആധ്യാത്മികമായിട്ട് ഉയരാൻ വേണ്ടിയാണ്. അതുകൊണ്ട് എന്റെ ഈ കർമ്മത്തെ കുറച്ചു നാളത്തേക്ക് ഞാൻ ഈ വ്രജത്തിൽ നിൽക്കുന്ന ആ നാളത്തേക്ക് ഒന്ന് മാറ്റിയിട്ട് പിന്നീട് ഈ കർമ്മഫലം എനിക്ക് തന്നോളൂ എന്ന് പ്രാർത്ഥിക്കും. അദ്ദേഹം പ്രാർത്ഥിച്ചു. 3 ദിവസം കഴിഞ്ഞ് ഈ പനി മാറി. അദ്ദേഹം അങ്ങനെ 3 മാസം വ്രജത്തിൽ നിന്നു. 3 മാസത്തിന് ശേഷം വീണ്ടും അദ്ദേഹം തിരിച്ച് പോസ്റ്റിങ്ങിന് സ്ഥലം മാറുന്നുണ്ട്. അവിടെ പോയി ജോലിക്ക് പ്രവേശിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് വീണ്ടും പനി വരുന്നത്. ഭയങ്കരമായിട്ടുള്ള പനി വരുന്നു. അദ്ദേഹത്തിന്റെ കണ്ണിന് ഇൻഫെക്ഷനും വരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫി ഒരു പുസ്തകമുണ്ട്, അതിലാണ് അദ്ദേഹം ഇത് എഴുതിയിരിക്കുന്നത്. പിന്നീട് 1884 ആയപ്പോ ബങ്കിം ചന്ദ്ര ചാറ്റർജി ആരാന്ന് അറിയാമോ? അറിയായിരിക്കും, എല്ലാവർക്കും അറിയാമോ? എന്തെഴുതിയതാണ്? നമ്മുടെ വന്ദേ മാതരം രചിച്ച ബങ്കിം ചന്ദ്ര ചാറ്റർജി. അദ്ദേഹം വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു പോയറ്റ് ആയിരുന്നു. അപ്പോ ഈ ബങ്കിം ചന്ദ്ര ചാറ്റർജി അദ്ദേഹം വരെ ഭക്തി വിനോദ് താക്കൂറിനെ വളരെ ബഹുമാനത്തോടു കൂടിയാണ് സമീപിക്കുന്നത്. ഇദ്ദേഹം ഒരു പുസ്തകം എഴുതിയിട്ട് ഭക്തി വിനോദ് താക്കൂറിന് കൊടുത്തിട്ട് പറയും, നീ ഇതെല്ലാം എഡിറ്റ് ചെയ്യൂ, ഇതിന് കറക്ഷൻ ചെയ്തിട്ട് എനിക്ക് തിരിച്ചു തരാനായിട്ട് പറയും. ആ പുസ്തകമാണ് കൃഷ്ണചരിത എന്ന പുസ്തകമായിരുന്നു. അപ്പൊ ഇതിൽ വേറൊരു കാര്യം പറയുന്നുണ്ട്, അതായത് ശരിക്കും നമ്മളുടെ നാഷണൽ ആന്തമായിട്ട് വന്ദേ മാതരമായിരുന്നു എടുക്കാനിരുന്നത്. പിന്നീട് ജവഹർലാൽ നെഹ്റുവിന് ആ വന്ദേ മാതരം അത്ര ഇഷ്ടപ്പെടാത്തത് കൊണ്ട് ജനഗണമനയാണ് നാഷണൽ ആന്തമായിട്ട് സെലക്ട് ചെയ്തത്. എന്നാൽ ജനഗണമന എഴുതിയത് ആ ഒരു പോയം എഴുതിയത് ആ സമയത്ത് കിങ് ജോർജ് ഇന്ത്യയിലോട്ട് വരുന്നുണ്ട്. അപ്പൊ ആ കിങ് ജോർജിനെ സന്തോഷിപ്പിക്കാനായിട്ട് അദ്ദേഹത്തിനെ ഒന്ന് പ്രശംസിക്കാനായിട്ട് ഒരു പോയം എഴുതാൻ പറയും. ആ പോയമാണിത്. അതാണ് അതിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത എന്നൊക്കെ അവിടെ ആ നായക എന്നൊക്കെ പറഞ്ഞ് ഉദ്ദേശിക്കുന്ന കിങ് ജോർജിനെ ആയിരുന്നു. അപ്പം ജവഹർലാൽ നെഹ്റുവിന് അതാണ് ഇഷ്ടപ്പെട്ടത്. അതിലുള്ള ആ ഒരു പോയത്തില് കുറച്ച് ഭാഗം എടുത്തിട്ട് ഇതിന് നമുക്ക് നാഷണൽ ആന്തം ആക്കാമെന്ന് സെലക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോ നമ്മൾ പറഞ്ഞു വന്നത് ബങ്കിം ചന്ദ്ര ചാറ്റർജി അദ്ദേഹം തന്റെ ബുക്ക് കൃഷ്ണചരിത എന്ന ബുക്ക് കറക്റ്റ് ചെയ്യാനായിട്ട് ഭക്തി വിനോദ് ഠാക്കൂറിന് കൊടുക്കുന്നു. ഭക്തി വിനോദ് ഠാക്കൂർ അത് വായിച്ചു നോക്കിയപ്പോ അതിനകത്ത് ഫുള്ളും ആ ഫിലോസഫി തെറ്റാണ്. കാരണം ഭഗവാനെ ഒരു മൈത്തോളജിക്കൽ ക്യാരക്ടർ ആയിട്ടേ അവര് കാണുന്നുള്ളൂ. ഇതൊക്കെ ഒരു മിത്താണ് എന്നുള്ള രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. ഭഗവാൻ ശരിക്കും ഉണ്ടെന്നൊന്നും എഴുതിയിട്ടില്ല. അപ്പൊ ഭക്തി വിനോദ് ഠാക്കൂർ അതിനെ മൊത്തവും തിരുത്തി, 90% അദ്ദേഹം തിരുത്തി. എന്നിട്ട് അത് ഫൈനൽ ആക്കിയിട്ട് കൃഷ്ണചരിത പുസ്തകം ബങ്കിം ചന്ദ്ര ചാറ്റർജിക്ക് കൊടുത്തു. അദ്ദേഹം അത് അതുപോലെയാണ് പബ്ലിഷ് ചെയ്തത്. പക്ഷെ അദ്ദേഹം പബ്ലിഷ് ചെയ്തപ്പോ ഒരുപാട് വിമർശനങ്ങൾ വന്നു. കാരണം സാധാരണ ആൾക്കാർക്ക് അതൊന്നും സ്വീകരിക്കാൻ പറ്റില്ല. അവരൊക്കെ മൈത്തോളജിക്കൽ ക്യാരക്ടറായിട്ടേ കൃഷ്ണനെ എടുക്കാൻ അവർക്ക് സാധിക്കുന്നുള്ളൂ. പിന്നീട് 1886 ആയപ്പോ ഭഗവത്ഗീതയുടെ കമന്ററി ഇദ്ദേഹം എഴുതി. അദ്ദേഹം തന്നെ ആ കമന്ററി എഴുതിയാണ്, രസിക രഞ്ജൻ എന്നാണ് ആ കമന്ററി. അപ്പൊ ആ കമന്ററി എഴുതി പുസ്തകം പബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പ് ഈ പുസ്തകത്തിന് ഒരു ഇൻട്രൊഡക്ഷൻ പേജ് ഉണ്ട്. ആ ഇൻട്രൊഡക്ഷൻ പേജ് കൊടുത്തത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. അപ്പൊ ബങ്കിം ചന്ദ്ര ചാറ്റർജി അത്രയും വലിയ ഫേമസ് ആയിട്ടുള്ള പോയറ്റ് ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഇൻട്രോ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരെ ആ പുസ്തകം വാങ്ങിക്കാൻ തുടങ്ങി. പിന്നെ നമ്മുടെ ഭക്തി വിനോദ് ഠാക്കൂർ ഒരു പ്രസ് തുടങ്ങി പുസ്തകം പബ്ലിഷ് ചെയ്യാനായിട്ട്. അപ്പൊ ഓരോ വർഷവും 15-20 ബുക്കുകളാണ് ഇദ്ദേഹം പബ്ലിഷ് ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് അദ്ദേഹത്തിന്റെ ഈ ബുദ്ധി ഒരുപാട് ഇതിൽ കോൺസെൻട്രേഷൻ വേണമല്ലോ. അങ്ങനെ ഒരുപാട് കോൺസെൻട്രേഷൻ ചെയ്ത് അദ്ദേഹത്തിന് ഭയങ്കരമായ തലവേദന വരുമായിരുന്നു. അപ്പൊ ഈ തലവേദന വരുമ്പോ ഇദ്ദേഹം ചെയ്യുന്നത് 2 കാര്യമാണ്.
ഈ നെയ്യ് ഇങ്ങനെ തലയിൽ പുരട്ടും. എന്നിട്ട് ജീവഗോസ്വാമിയെ ആയിട്ട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ജീവഗോസ്വാമിയോട് കരുണ കാട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം ആരാണ് ജീവഗോസ്വാമി? അദ്ദേഹം 4 ലക്ഷം സംസ്കൃത ശ്ലോകങ്ങൾ എഴുതിയ വ്യക്തിയാണ്. അപ്പൊ ആ ജീവഗോസ്വാമിയോടുള്ള പ്രാർത്ഥന കൊണ്ട് അദ്ദേഹത്തിന് പെട്ടെന്ന് തന്നെ ആ തലവേദന മാറും. പിന്നീട് അദ്ദേഹം ഒരു ഡിവോട്ടീസിന്റെ ഭക്തന്മാരുടെ ഒരു സൊസൈറ്റി തന്നെ രൂപീകരിക്കും. അപ്പോ ആ ഭക്തന്മാരുടെ സൊസൈറ്റി അദ്ദേഹം രൂപീകരിക്കുന്നതല്ല, ഭക്തന്മാരുടെ ഒരു സൊസൈറ്റി ഉണ്ട്. ആ സൊസൈറ്റിയിലുള്ളവരാണ് ശരിക്കും ഇദ്ദേഹത്തിന്റെ പേര് കേദാർനാഥ് ദത്തയിൽ നിന്ന് ഭക്തി വിനോദ എന്ന പേര് അദ്ദേഹത്തിന് ലഭിക്കുന്നത് ഈ സൊസൈറ്റിയിൽ നിന്നാണ്. ഭക്തന്മാരുടെ ഒരു വലിയ സമൂഹം, അവരുടെ ആ ഒരു ഗ്രൂപ്പിൽ നിന്ന് പറയും. കാരണം അദ്ദേഹത്തിന്റെ ഭക്തി എന്ന് പറഞ്ഞാൽ ജീവിതം മൊത്തവും ഭക്തിക്ക് വേണ്ടി ഇത്രയും വലിയ ജോലിയിൽ ഇരിക്കുമ്പോഴും, വലിയ കുടുംബം, 10 മക്കളുണ്ട്, അത്രയും വലിയ കുടുംബം ഉണ്ടായിട്ടും ഇദ്ദേഹം ജീവിതം ഭക്തിക്ക് വേണ്ടി ഒഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇദ്ദേഹം ഭക്തിയിൽ ഒഴിഞ്ഞിരിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിലുള്ളവരെയും എല്ലാരെയും ഭക്തിയുത സേവനത്തിന് വേണ്ടി പങ്കെടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ വിനോദ എന്ന് പറയാൻ കാരണം അദ്ദേഹത്തിന് ഈ ഭക്തി ചെയ്യുന്നതിൽ അദ്ദേഹത്തിന് ഒരുപാട് ആനന്ദം അനുഭവിക്കുന്നുണ്ട്. ഭഗവാനെ ഇങ്ങനെ പ്രശംസിച്ച് പ്രകീർത്തിക്കുമ്പോഴും ഭക്തി ചെയ്യുമ്പോഴുമുള്ള അദ്ദേഹം ആനന്ദം അനുഭവിക്കുന്നു. അപ്പൊ അത് കണ്ടിട്ടാണ് അദ്ദേഹത്തിന് ഭക്തി വിനോദ എന്ന പേര് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. പിന്നീട് അദ്ദേഹത്തിന് രാംപൂരിലേക്ക് ട്രാൻസ്ഫർ ആക്കും. അപ്പോ റാംപൂരിൽ ട്രാൻസ്ഫർ ആക്കുമ്പോ ആ സ്ഥലത്തില് അദ്ദേഹത്തിന് കൂടുതലായിട്ട് ഭക്തി ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് വേറൊരു മജിസ്ട്രേറ്റുമായിട്ട് ഇദ്ദേഹം എക്സ്ചേഞ്ച് ചെയ്യും. എന്നിട്ട് കൃഷ്ണനഗറിലേക്ക് ഇദ്ദേഹം മാറും. റാംപൂരിലാണ് അദ്ദേഹത്തിന് ഒഫീഷ്യലായിട്ട് കിട്ടിയതെങ്കിലും അദ്ദേഹം ട്രാൻസ്ഫർ എക്സ്ചേഞ്ച് ചെയ്യാൻ റിക്വസ്റ്റ് ചെയ്ത് കൃഷ്ണനഗറിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ കൃഷ്ണനഗറില് അവിടെ ചെന്നപ്പോ 45 ദിവസം ഇദ്ദേഹം മലേറിയ വന്ന് കിടപ്പായിരുന്നു. 45 ദിവസം മലേറിയ വന്ന് കിടപ്പായി. അങ്ങനെ ആ സമയത്ത് പാല് മാത്രമേ കുടിക്കുന്നുള്ളൂ. അപ്പൊ ആ ഭൂമിയിൽ കയറിയപ്പോഴേ അദ്ദേഹത്തിന് പനി വന്നു. നമ്മളൊക്കെ ആണെങ്കിൽ ഇതൊക്കെ ദുശകുനമാണ്, എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ അപ്പോഴേ ഇട്ടിട്ട് അവിടുന്ന് സ്ഥലം വിടും. പക്ഷെ ഇദ്ദേഹത്തിന്റെ ഭഗവാന്റെ ഓരോ പരീക്ഷണങ്ങളാണ് ഒരു ഭക്തനെ എത്രമാത്രം ഭഗവാനിൽ ആത്മസമർപ്പണം ചെയ്യുന്നു എന്ന് നമുക്ക് ഇതുപോലെയുള്ള വൈഷ്ണവ ആചാര്യന്മാരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഇദ്ദേഹം ആ കൃഷ്ണനഗറിൽ വന്നപ്പോഴും നവദീപ് ധാമിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ഈ നവദീപ് ധാമം കാരണം ചൈതന്യ മഹാപ്രഭുവിന്റെ ജന്മസ്ഥാനം അദ്ദേഹത്തിന് കണ്ടുപിടിക്കണം. അതുവരെ ആ ജന്മസ്ഥാനം കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോ ഇദ്ദേഹം 45 ദിവസം കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ അസുഖമൊക്കെ മാറിയപ്പോ ഈ കൃഷ്ണനഗറിൽ നിന്ന് അദ്ദേഹം നദി കടന്ന് നവദ്വീപിലേക്ക് എത്തി. അപ്പൊ നവദ്വീപിൽ എത്തിയപ്പോ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ അങ്ങ് രോമാഞ്ചം ഉൾക്കൊള്ളാൻ തുടങ്ങി. അപ്പൊ അദ്ദേഹത്തിന് എന്തോ ഒരു സൈൻ കിട്ടി. കാരണം ഈ ധാമില് ചൈതന്യ മഹാപ്രഭു എവിടെയോ ആണ് ജനിച്ചിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ ഇനി ജീവിതത്തിൽ, ഇനി അങ്ങോട്ട് മുന്നോട്ട് എനിക്ക് ചെയ്യണം. അതായത് ഈ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു എവിടെയാണ് അവതരിച്ചത് എന്ന് ആ ധാമം കണ്ടുപിടിക്കണം, ആ സ്ഥലം കണ്ടുപിടിക്കണം. അങ്ങനെ അദ്ദേഹവും തന്റെ മകനായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂറും റാണിധാം ശാല എന്ന സ്ഥലത്ത് നിൽക്കുന്നു. അവിടെ ഒരു മുറിയിൽ ഇരിക്കുന്നു. അവരുടെ കയ്യിൽ മാപ്പ് ഉണ്ട്. അപ്പൊ ഈ മാപ്പ് വെച്ച് കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയാണ് എവിടെയാണ് ശരിക്കുള്ള സ്ഥലം. പക്ഷെ മാപ്പിനകത്ത് പറഞ്ഞ പോലെ അല്ല ഇപ്പം. അന്നത്തെ കാലത്ത് കാരണം ഗംഗാ നദി ഒഴുകുന്നത്, ഗംഗയൊക്കെ വഴി തിരിഞ്ഞൊഴുകാൻ തുടങ്ങി. അന്ന് 500 വർഷം മുമ്പ് ഒഴുകിയ സ്ഥലമല്ല ഇപ്പൊ ഗംഗ ഒഴുകുന്നത്. പിന്നെ അവിടുത്തെ ലോക്കൽ ആയിട്ടുള്ള ആൾക്കാരോട് ചോദിച്ചാൽ അവർക്ക് ശരിക്കും അറിയില്ല. അവര് പറയുന്ന ജന്മസ്ഥാനം ഓരോ സ്ഥലങ്ങൾ കാണിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ അവരുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയും പണത്തിന് വേണ്ടിയും അവർ തെറ്റായിട്ടുള്ള സ്ഥലമാണ് പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് അവിടെയുള്ള അന്തേവാസികൾ പറയുന്നതിൽ അത്ര വിശ്വാസമില്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഇദ്ദേഹം കാണുന്നു ദൂരെ ഒരു സ്ഥലത്ത് ഭയങ്കരമായ ഒരു പ്രകാശം അദ്ദേഹത്തിന് കാണാൻ സാധിച്ചു. അങ്ങനെ ഭക്തി വിനോദ് താക്കൂർ ആ പ്രകാശം വന്ന സ്ഥലത്തിലേക്ക് ചെല്ലുകയാണ്. ആ സ്ഥലത്തിൽ ചെന്നപ്പോ അവിടെ
ഒരു എന്താ തുളസി ഇങ്ങനെ നിറച്ച് കിളിച്ചു നിൽക്കുന്ന ഒരു സ്ഥലം. ആ സ്ഥലം മൊത്തവും തുളസി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് അതൊരു ക്ലൂ കിട്ടി, ഇതായിരിക്കണം ചൈതന്യ മഹാപ്രഭുവിന്റെ ജന്മസ്ഥാനം. പിന്നെ അദ്ദേഹം ആ സ്ഥലം വെച്ചിട്ട് ആ ഒരു പ്രദേശം മാപ്പിൽ നോക്കിയിട്ട് അദ്ദേഹത്തിന് മനസ്സിലാക്കി ഈ സ്ഥലം ഇത് നവദ്വീപിലുള്ള മായാപൂർ എന്ന സ്ഥലമാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ആ മാപ്പ് വെച്ച് അദ്ദേഹം മനസ്സിലാക്കിയെടുത്തു ഈ തുളസി നിൽക്കുന്ന സ്ഥലത്ത്. അപ്പൊ ആ മാപ്പ് വെച്ച് അദ്ദേഹം മായാപൂർ എന്ന് കണ്ടു. പിന്നെ അദ്ദേഹം ഒന്നുകൂടെ അത് കൺഫേം ചെയ്യാനായിട്ട് ചൈതന്യ ഭാഗവതം അദ്ദേഹത്തിന്റെ കയ്യിൽ ഉണ്ടായിരുന്നു. അപ്പൊ ചൈതന്യ ഭാഗവതത്തിൽ അദ്ദേഹം നോക്കാൻ തുടങ്ങി. അപ്പൊ അവിടെ അതിനകത്തൊരു ശ്ലോകമുണ്ട്, നവദ്വീപ മധ്യേ മായാപൂര നാമസ്ഥലെ, അതായത് ആ നവദ്വീപിന്റെ മധ്യത്തില് മായാപൂർ എന്ന സ്ഥലമുണ്ട്, ആ സ്ഥലത്തിലാണ് ഗൗരചന്ദ്ര ഭഗവാൻ അവതരിച്ചത് എന്ന് ചൈതന്യ ഭാഗവതത്തിൽ രചിച്ചിരിക്കുന്നു. അപ്പൊ അദ്ദേഹത്തിന് രണ്ടാമതൊരു ക്ലൂ കിട്ടി. മാപ്പിൽ പറയുന്ന മായാപൂർ ആണ്, കൂടാതെ ചൈതന്യ ഭാഗവതത്തിൽ എഴുതിയേക്കുന്നതും നവദ്വീപിന്റെ മധ്യത്തിലുള്ള മായാപൂർ എന്ന സ്ഥലമാണ്. അദ്ദേഹം ഒന്നുകൂടെ ഒന്ന് കൺഫേം ചെയ്യാനായിട്ട് എന്ത് ചെയ്യും, തന്റെ ഗുരു ജഗന്നാഥ് ദാസ് ബാബാജി മഹാരാജ്, ഈ ഗുരുവിന് എത്ര വയസ്സുണ്ടായിരുന്നു എന്ന് അറിയോ ആർക്കേലും? ആ സമയത്ത് ഈ ഗുരുവിന് പറഞ്ഞോളൂ മാതേഷ്. 144 വയസ്സ്. 145 148 വയസ്സോളം ഉണ്ടായിരുന്നു. അദ്ദേഹം ശരീരം ഫുള്ള് കൂനായിട്ടിരിക്കുകയാണ്, നടക്കാൻ പറ്റില്ല. അപ്പൊ അദ്ദേഹത്തിന് അസിസ്റ്റന്റ് ആയിട്ട് ഒരു ഭക്തനുണ്ട്. ആ ഭക്തനാണ് എല്ലായിടത്തും ഒരു കൊട്ടയില് ബാസ്ക്കറ്റിൽ വെച്ചാണ് ഇദ്ദേഹത്തിനെ കൊണ്ടുവരുന്നത്. അങ്ങനെ തന്റെ ശിക്ഷാഗുരുവിനെ അവിടെ കൊണ്ടുവരും. അവിടെ കൊണ്ടുവന്നപ്പോ ഈ സ്ഥലത്ത് എത്തിയപ്പോ ഇദ്ദേഹം അവിടെ ആ ബാസ്ക്കറ്റിൽ നിന്ന് എടുത്ത് ചാടാൻ തുടങ്ങി. ആകാശത്തിലേക്ക് ചാടി അദ്ദേഹം ഇങ്ങനെ ഉറക്കെ പറയാണ്, ഏതോ അമാർ നിമായി ജന്മസ്ഥാൻ, ഏതോ അമാർ നിമായി ജന്മസ്ഥാൻ, ഇതാണ് നിമായിയുടെ ജന്മസ്ഥാനം. അപ്പൊ ആധ്യാത്മികമായിട്ടുള്ള ആ തെളിവും അദ്ദേഹത്തിന് കിട്ടി. അങ്ങനെ അദ്ദേഹം ഉറപ്പിച്ചു, ഇത് തന്നെ നമ്മുടെ ചൈതന്യ മഹാപ്രഭുവിന്റെ, അതൊരു വലിയ വൈഷ്ണവ സൊസൈറ്റിക്ക് തന്നെ കിട്ടിയ ഒരു വലിയ കോൺട്രിബ്യൂഷൻ ആണ് ഭക്തി വിനോദ് താക്കൂർ നമുക്ക് തന്നിട്ടുള്ളത്. അങ്ങനെ അദ്ദേഹം അവിടെ ഫൗണ്ടേഷൻ കിട്ടി, അവിടെ കൺസ്ട്രക്ഷൻ തുടങ്ങി. അങ്ങനെ ക്ഷേത്രം പണിയാനായിട്ട് തുടങ്ങുകയാണ്. ആദ്യം ഫൗണ്ടേഷൻ വേണം, അങ്ങനെ കുഴിക്കും. ഫൗണ്ടേഷന് വേണ്ടി കുഴിക്കുമ്പോ കുഴിക്കകത്ത് അധോക്ഷ വിഷ്ണു എന്ന വിഗ്രഹം കിട്ടുകയാണ്, അധോക്ഷ വിഷ്ണുവിന്റെ വിഗ്രഹം. അപ്പൊ ഇതിൽ നിന്ന് അദ്ദേഹത്തിന് മനസ്സിലായി, ഇത് തന്നെയാണ് ജഗന്നാഥ് മിശ്രയും സച്ചി ദേവിയും ആരാധിച്ചുകൊണ്ടിരുന്ന വിഗ്രഹമാണ് അധോക്ഷ വിഷ്ണു. അപ്പൊ അദ്ദേഹത്തിന് നാലാമത്തെ തെളിവായി, ഈ പ്രദേശം തന്നെയാണ് നമ്മുടെ ചൈതന്യ മഹാപ്രഭുവിന്റെ ജന്മസ്ഥാനം. അപ്പൊ ആ ജന്മസ്ഥാനം ചുമ്മാതെ ഉള്ള സ്ഥലമല്ല, അത്രയും ഡീപ്പായിട്ട് റിസർച്ച് ചെയ്ത് അദ്ദേഹത്തിന് കണ്ടുപിടിച്ച സ്ഥലമാണ്. അങ്ങനെ 2 വർഷം അദ്ദേഹം ലീവ് എടുത്തു, ജോലിയിൽ നിന്ന് ലീവ് എടുത്തു. എന്തിനാണ്? കൂടുതൽ പ്രചരിപ്പിക്കാനായിട്ട്. അദ്ദേഹത്തിന്റെ കൂടെ 2 ഭക്തന്മാരും കൂടെ സഹായിക്കാനുണ്ടായിരുന്നു. അപ്പൊ ഇവര് 3 പേരും കൂടെ ബംഗാളിലും ഒറീസയിലും എല്ലായിടത്തും പ്രചരിപ്പിക്കുകയാണ്. 500ഓളം നാമഹട്ടകൾ ഉണ്ടാക്കി. 1000-2000 ആൾക്കാരാണ് അവിടെ. വലിയ കീർത്തനങ്ങളും പ്രസാദങ്ങൾ ഡിസ്ട്രിബ്യൂഷനും എല്ലാം നടക്കുന്നുണ്ട്. പിന്നീട് അദ്ദേഹം ഈ റിട്ടയർ ആവുന്നു. 1894 അദ്ദേഹം റിട്ടയർ ആവും. അപ്പൊ റിട്ടയർ ആവുമ്പോ ഇദ്ദേഹം ചെയ്യുന്ന എന്താന്ന് വെച്ചാൽ നേരെ സുരഭി കുഞ്ചിൽ പോകും. സുരഭി കുഞ്ചിൽ പോയിട്ട് അദ്ദേഹം അവിടെ ഓരോ വീട്ടിലും സ്വന്തമായിട്ട് തന്നെ പോയിട്ട് ഓരോ വീട്ടിലും പോയി യാചിക്കുകയാണ്. എന്തിനാണ്? ക്ഷേത്രം പണിയാനുള്ള ഫണ്ട്, ക്ഷേത്രം പണിയാനായിട്ട് പണം സ്വരൂപിക്കാനായിട്ട് ഓരോ വീട്ടിലും പോയി ഒരു യാചകനെ പോലെ. ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആണ്. ഇപ്പൊ ഉള്ള ആൾക്കാര് റിട്ടയർ ആയാൽ ഞാൻ ഇന്ന പൊസിഷനിലായിരുന്നു, നമുക്ക് ആ ഒരു അഹങ്കാരം വിട്ടുമാറില്ല. അദ്ദേഹം ആ ഒരു പൊസിഷനിൽ ഇരുന്നിട്ടും റിട്ടയർമെന്റ് ജീവിതം ഓരോ വീട്ടിലും അവര് തരാൻ പറ്റുന്നത് ഒരു ചെറിയൊരു നാണയമാണെങ്കിൽ ആയിക്കോട്ടെ, അങ്ങനെ ഓരോ വീട്ടിലും തന്റെ അടുത്ത് ശത്രുതയുള്ളവരുടെ വീട്ടിൽ പോലും അദ്ദേഹം പോയി യാചിക്കുമായിരുന്നു.
എന്തിനാണ് കോൺട്രിബ്യൂട്ട് ഗൗര വിഷ്ണുപ്രിയ മന്ദിർ അത് യോഗപീഠത്തില് സ്ഥാപിക്കാനായിട്ടാണ് അദ്ദേഹം യാചിക്കുന്നത്. അങ്ങനെ 1895 മാർച്ചില് ഗൗര പൂർണിമ ദിവസം അവിടെ വിഗ്രഹം സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. 7 ദിവസത്തെ വലിയ ഒരു ആഘോഷം തന്നെയായിരുന്നു അവിടെ. പിന്നീട് 1896 ആ വർഷമാണ് അദ്ദേഹത്തിന്റെ അദ്ദേഹം ചെയ്ത ഓരോ പുസ്തകങ്ങൾ വൈഷ്ണവ ബുക്ക് അന്ന് കാനഡയിൽ വരെ പോയത്. ഈ 1896 ഈ വർഷത്തിന്റെ പ്രത്യേകത എന്തായിരുന്നു അറിയോ? 1896 ഈ വർഷത്തില് മറ്റൊരു പ്രത്യേകത നടന്ന വർഷമാണ്. പ്രഭുപാദർ ജനിച്ച ദിവസം. വർഷം, അതെ, പ്രഭുപാദർ ജനിച്ച ആ വർഷമാണ് ഇദ്ദേഹത്തിന്റെ ആ പുസ്തകം നേരെ കാനഡയിലും, അതായത് പാശ്ചാത്യ ദേശത്ത് പോയത് തന്നെ. അപ്പൊ പ്രഭുപാദരുടെ അടുത്ത് ഒരിക്കലൊരു ഭക്തൻ ഇങ്ങനെ ചോദിക്കും, എന്തുകൊണ്ട് ഭക്തി വിനോദ് താക്കൂർ ഇതുപോലെ വെസ്റ്റേൺ കൺട്രീസിലൊക്കെ പോയില്ല, അദ്ദേഹം എന്തിനാണ് പുസ്തകം മാത്രം അങ്ങ് അയച്ചത്? അപ്പൊ പ്രഭുപാദർ പറയുന്നുണ്ട്, ഭക്തി വിനോദ് താക്കൂർ അത്രയും ശക്തമായിട്ടുള്ള ആചാര്യനാണ്. അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് പ്രീച്ച് ചെയ്യാൻ സാധിക്കും. അദ്ദേഹം ഇതൊക്കെ ചെയ്താൽ നമുക്ക് എന്താണ് ജോലി? നമ്മളൊന്നും ചെയ്യാതെ ഇവിടെ ഇരിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹം അത്രയും കാരുണ്യവാനായതുകൊണ്ടാണ് എനിക്ക് ആ ഒരു സേവനം അദ്ദേഹം തന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ആ ഒരു സേവനം, നമ്മളെല്ലാരും ആ ഒരു സേവനത്തിൽ വന്നത് അദ്ദേഹത്തിന്റെ കാരുണ്യം കൊണ്ടാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഒറ്റയ്ക്ക് അത് ചെയ്യായിരുന്നു. പിന്നീട് നമ്മുടെ റിട്ടയർമെന്റ് ജീവിതത്തിന്റെ ഇടയില് ഒരു ദിവസം 1914 ഇദ്ദേഹം ശരീരം വെടിയുന്നത്. 1908 ആ സമയത്ത് അദ്ദേഹത്തിന്റെ ഒരു ബോസ്, അതായത് കളക്ടർ, അദ്ദേഹം മജിസ്ട്രേറ്റ് ആണ്. അപ്പൊ ആ സമയത്ത് ഒരു ബ്രിട്ടീഷുകാരൻ വില്യം ഡ്യൂക്ക് എന്ന് പറയുന്ന ഒരു കളക്ടർ ഉണ്ടായിരുന്നു. ഈ കളക്ടർ ഇദ്ദേഹത്തിന്റെ കെട്ടിടത്തിൽ ഇദ്ദേഹത്തെ കാണാൻ വരികയും എന്നിട്ട് പറയും എന്റെ ഹെഡ് ക്വാർട്ടറിലേക്ക് വരാനായിട്ട് ക്ഷണിക്കുകയും ചെയ്യും. അങ്ങനെ ഹെഡ് ക്വാർട്ടറിലേക്ക് ഭക്തി വിനോദ് താക്കൂർ ചെല്ലുന്നു, ക്ഷണം സ്വീകരിച്ച് ചെല്ലുന്നു. അവിടെ ചെന്നപ്പോ ഈ വില്യം ഡ്യൂക്ക് ഇദ്ദേഹത്തെ തൊഴുത് മാപ്പ് ചോദിക്കുകയാണ് ചെയ്യുന്നത്. ഇതുവരെ ഞാൻ നിങ്ങളോട് ചെയ്ത അപരാധത്തിന് ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്ന് പറയും. ഭക്തി വിനോദ് താക്കൂർ അപ്പം ഭയങ്കരമായിട്ട് അങ്ങ് സർപ്രൈസ് ആയിപ്പോയി, അങ്ങ് ഷോക്ക് ആയിപ്പോയി. ഇദ്ദേഹം എന്താ ഇങ്ങനെ സംസാരിക്കും? കാരണം ഇദ്ദേഹമായിട്ട് അങ്ങനെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പം ഇദ്ദേഹം പറയും, നിങ്ങളുടെ ജോലിയിൽ വളരെ ഉന്നത സമയത്ത് നിന്നപ്പോ നിങ്ങളുടെ ബുദ്ധിശക്തിയും നിങ്ങളുടെ ആ എഫിഷ്യൻസിയും നിങ്ങളുടെ ശക്തിയൊക്കെ കണ്ട് ശരിക്കും ഞങ്ങളെല്ലാം ഭയന്നു പോയി. ഇന്ത്യയിൽ ഇതുപോലെ കുറെ ഭക്തി വിനോദ് താക്കൂർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ബ്രിട്ടീഷുകാരെ അപ്പോഴേ പാക്ക് ചെയ്ത് പോകേണ്ടതാണ്. അതുകൊണ്ട് ഞങ്ങൾ നിങ്ങൾക്ക് പുറകെ നിങ്ങളെ ഇതിൽ നിന്ന് നിങ്ങളെ ആ സ്ഥാനത്ത് നിന്ന് താഴത്തോട്ടാക്കാൻ ഒരുപാട് പൊളിറ്റിക്സ്, ഒരുപാട് രാഷ്ട്രീയ തന്ത്രങ്ങളൊക്കെ അവര് ചെയ്യുന്നുണ്ടായിരുന്നു. ഭക്തി വിനോദ് താക്കൂർ ഒന്നും അറിഞ്ഞു പോലും ഇല്ല. പക്ഷെ അദ്ദേഹം അത്രയും ശക്തനായതുകൊണ്ട് അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. കാരണം ഭഗവാന്റെ ഭക്തരാണ്. ഭഗവാന്റെ ഭക്തരെ ആരൊക്കെ എന്തൊക്കെ പുറകിന്ന് കുത്താൻ നോക്കിയാലും നമ്മൾ അറിയില്ല. കുത്താൻ ശ്രമിക്കുന്നവർക്ക് തിരിച്ചു കുത്തേക്കത്തേ ഉള്ളൂ. ഇതാണ് അദ്ദേഹത്തിന്റെ ആ സ്ഥാനം. ഈ ബ്രിട്ടീഷ് ആ വ്യക്തി പോലും, ആ ബ്രിട്ടീഷിലെ വലിയ സ്ഥാനത്ത് നിന്ന് കളക്ടറായിട്ടിരുന്ന വ്യക്തിയാണ് പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയും, എന്തുകൊണ്ട് ഞാനിപ്പോ മാപ്പ് പറഞ്ഞു എന്നതിന് കാരണം ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ ഇങ്ങനെ ഒരു കാര്യമാണ്. നമ്മൾ മരിക്കുന്നതിന് മുമ്പ് നമ്മൾ ആരുടെങ്കിലും എന്തെങ്കിലും അപരാധം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് ക്ഷമ ചോദിക്കണം എന്ന ഒരു കാര്യം ഞങ്ങളുടെ സൊസൈറ്റിയിൽ പാലിക്കുന്നുണ്ട്. അപ്പൊ ഞാനൊരു അപരാധമാണ് നിങ്ങളുടെ അടുത്ത് ചെയ്യുന്നത്. ഞാനിനി ഉടനെ തന്നെ ഇംഗ്ലണ്ടിൽ തിരിച്ചു പോവുകയാണ്. ഇനി ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വരില്ല. അതുകൊണ്ട് നിങ്ങളുടെ അടുത്ത് മാപ്പ് ചോദിച്ചതാണ്. നിങ്ങളൊരു വലിയ മനുഷ്യനാണ്, നിങ്ങളൊരു ദൈവതുല്യനായിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണമെന്ന് അപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം, ഭക്തന്മാരുടെ സമൂഹത്തിൽ മാത്രമല്ല ബ്രിട്ടീഷുകാർ പോലും ഇദ്ദേഹത്തിന്റെ ആ വ്യക്തിത്വത്തെ അത്രയും ബഹുമാനിച്ചിരുന്നു. പിന്നീട് ഇദ്ദേഹം 1914 തന്റെ ശരീരം വെടിയുന്നത്. അതേ ഗദാധർ പണ്ഡിറ്റ് ശരീരം വെടിഞ്ഞ ആ ദിവസം അദ്ദേഹത്തിന്റെ തിരോധാന ദിനം തന്നെയാണ് ഭക്തി വിനോദ് താക്കൂറിന്റെയും തിരോധാന ദിനം. ശ്രീല പ്രഭുപാദർ പറയും, നമ്മളുടെ
ഗ്രാൻഡ് സ്പിരിച്വൽ മാസ്റ്റർ എന്ന് പറയും. അപ്പൊ ആ ഭക്തി വിനോദ് ഠാക്കൂർ കി ജയ്, ഇദ്ദേഹത്തിന്റെ ആ വലിയ ഒരു സംഭാവന തന്നെയാണ് നമ്മളുടെ സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന് മുന്നോട്ട് കൊണ്ടുവന്നതും അതിൽ നിന്ന് ശ്രീല പ്രഭുപാദർ നമുക്ക് തന്നതും ആ പ്രഭുപാദർ കൂടി നമ്മളെല്ലാവരും ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ വലിയൊരു സംഭാവനയാണ് ഇദ്ദേഹം നമുക്ക് ഈ വൈഷ്ണവ സൊസൈറ്റിയിൽ ഈ ലോകത്തിനെ തന്നത് തന്നെ. ഇദ്ദേഹം സാധാ മനുഷ്യനല്ല, മഞ്ചരിയാണ്. അദ്ദേഹം പിന്നെ ശ്രീല പ്രഭുപാദറിനെ കുറിച്ചുള്ള പ്രഡിക്ഷൻ ചെയ്തിരുന്നു. ശ്രീല പ്രഭുപാദറിനെ കുറിച്ച് എന്താണ് പ്രഡിക്റ്റ് ചെയ്തത്? പെട്ടെന്ന് തന്നെ ഒരു വ്യക്തി ഈ ചൈതന്യ മഹാപ്രഭുവിന്റെ ഈ ടീച്ചിങ്സ് ലോകമെമ്പാടും പ്രചരിപ്പിക്കാനായിട്ട് ഒരു വ്യക്തി പെട്ടെന്ന് തന്നെ അവതരിക്കും. ആരാണത്? നമ്മുടെ പ്രഭുപാദർ. പെട്ടെന്ന് തന്നെ ലോകമെമ്പാടും എല്ലാരും ഹരിനാമം ജപിക്കും, അല്ലെ? അതുപോലെ വെള്ളക്കാരായിട്ടുള്ള വിദേശികൾ മായാപ്പൂര് വരും, അവര് ബംഗാളി പഠിക്കും, അവര് ബംഗാളികളുമായി ചേർന്ന് നാമം ജപിക്കും. ജയ സച്ചിനന്ദന ഗൗരഹരി, ഇതാണ് അദ്ദേഹം പറഞ്ഞത്. ഇതെല്ലാം ഭക്തി വിനോദ് ഠാക്കൂർ പ്രഡിക്റ്റ് ചെയ്തതാണ്. എങ്ങനെ ഭഗവാനോട് ശരണം പ്രാപിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു തന്നു. മാരാബി രാഘാബി യോ ഇച്ഛാ തോഹാര നിത്യദാസ പ്രതി തുയ അധികാര. ഓ ഭഗവാനെ, ഞാനിപ്പോൾ അങ്ങയോട് പൂർണ്ണമായി ശരണം പ്രാപിച്ചിരിക്കുന്നു. ഞാൻ അങ്ങയുടെ നിത്യദാസനാണ്. അങ്ങേക്ക് എന്നെ കൊല്ലണമെങ്കിൽ കൊല്ലാം, എന്നെ സംരക്ഷിക്കണമെങ്കിൽ സംരക്ഷിക്കാം. ഏത് രീതിയിലാണെങ്കിലും ഞാൻ അങ്ങയുടെ പൂർണ്ണമായി ശരണം പ്രാപിച്ചിരിക്കുന്നു. ഇതാണ് നമ്മൾ കാണേണ്ടത്. അതായത് ഭക്തി വിനോദ് ഠാക്കൂറിന്റെ ഡെയിലി, എല്ലാ ദിവസവും അദ്ദേഹം ചെയ്യുന്ന ഡെയിലി ഷെഡ്യൂൾ. എങ്ങനെയാണ് ഈ കുടുംബ ജീവിതം, കൂടാതെ ഔദ്യോഗിക ജീവിതം, ഭക്തി ജീവിതം, ഇതെല്ലാം കൊണ്ട് നടക്കാൻ പറ്റുന്നത്? നമ്മളെ ഇപ്പോഴത്തെ തലമുറയിൽ എല്ലാരും, ഇപ്പോഴത്തെ നമ്മള് പുതിയ ഭക്തന്മാരെ എല്ലാരും എന്താ പറയുന്നത്? നമുക്ക് സമയമേ ഇല്ല, വീട്ടിലെ കാര്യം കഴിഞ്ഞിട്ട് വേണ്ട ഇതൊക്കെ ചെയ്യാൻ. എന്നാൽ ഇദ്ദേഹത്തിന്റെ നമുക്ക് നോക്കാം. രാത്രി 8 തൊട്ട് 10 മണി വരെ മാത്രമേ ഇദ്ദേഹം കിടക്കാറുള്ളൂ. 2 മണിക്കൂർ റെസ്റ്റ് എടുക്കും. പിന്നെ രാത്രി 10 തൊട്ട് രാവിലെ 4 മണി വരെ ഇദ്ദേഹം എഴുതുകയാണ് ചെയ്യുന്നത്. പിന്നെ 4 തൊട്ട് 4:30 വരെ റെസ്റ്റ് എടുക്കും. 4:30 മുതൽ 7 മണി വരെ നാമജപം. 7 തൊട്ട് 7:30 വരെ കറസ്പോണ്ടൻസ് വർക്കാണ് ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹത്തിനെ കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ വരും. അദ്ദേഹം ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആണ്. അപ്പം പല ആൾക്കാരും പല കേസുകളും ഒക്കെ പറഞ്ഞു വരാറുണ്ട്, അദ്ദേഹത്തെ കാണാനുണ്ട്. അത് 7 തൊട്ട് 7:30 വരെ. 7:30 തൊട്ട് 9:30 വരെ അദ്ദേഹം ശാസ്ത്രങ്ങൾ പഠിക്കുന്നു. 9:30 തൊട്ട് 10 മണി ആ സമയത്ത് അദ്ദേഹം കുളിക്കുകയും അദ്ദേഹം കഴിക്കുന്നത് എന്താണ്? പ്രസാദം കഴിക്കുന്നത് 1/2 ലിറ്റർ പാല്, ഫലങ്ങൾ, പിന്നെ 2 ചപ്പാത്തി. ഇതാണ് അദ്ദേഹത്തിന്റെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ 10 മണി തൊട്ട് 1 മണി വരെ കോർട്ടിലുള്ള ഡ്യൂട്ടിയാണ്. അദ്ദേഹം തന്റെ ഔദ്യോഗിക ജോലിയിൽ ഏർപ്പെടുന്നു. 1 മണി തൊട്ട് 2 മണി വരെ വീട്ടിൽ വന്ന് അദ്ദേഹം വീണ്ടും ഉച്ചത്തെ ആഹാരം കഴിച്ച് റിഫ്രഷ് ചെയ്യുന്നു. പിന്നെ 2 തൊട്ട് 5 മണി വരെ വീണ്ടും കോടതിയിൽ ഡ്യൂട്ടിക്ക് പോവുകയാണ്. പിന്നെ 5 മണി തൊട്ട് 7 മണി വരെ, രാത്രി 7 മണി വരെ സംസ്കൃത ശാസ്ത്രങ്ങൾ എല്ലാം ബംഗാളിയിലോട്ട് അദ്ദേഹം തർജിമ ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ 7 മണി തൊട്ട് 8 മണി വരെ വീണ്ടും കുളിച്ച് പ്രസാദം കഴിക്കുന്നു. പ്രസാദം എന്ന് പറഞ്ഞാൽ 1/2 ലിറ്റർ പാല്, പിന്നെ കുറച്ച് ചോറ്, 2 ചപ്പാത്തി. അപ്പൊ അദ്ദേഹം ഉറങ്ങുക എന്ന് പറഞ്ഞാൽ, ഈ റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞാൽ കൂടുതൽ 3 മണിക്കൂറേ ഉള്ളൂ. 8.5 മണിക്കൂറാണ് എഴുത്ത്, ജപം, പിന്നെ പഠനം 4.5 മണിക്കൂർ, ജോലി 6 മണിക്കൂർ. ഇദ്ദേഹം ജോലിക്ക് പോകുമ്പോൾ തന്നെ 6 റൗണ്ടുള്ള നമ്മളെ തുളസി മാല ധരിച്ച്, ചിലപ്പോൾ മാസത്തിൽ ഒരിക്കലും തല ഫുള്ള് മുണ്ടനം ചെയ്ത് അദ്ദേഹം കോർട്ടിൽ പോകും. ആരും എന്റെ ഡ്രസ്സ് എന്നെ കണ്ടാൽ എങ്ങനെയാണ്, അതൊന്നും അദ്ദേഹം ചിന്തിക്കില്ല. പിന്നെ കോർട്ടിൽ പോയാൽ അദ്ദേഹം ചെയ്യുന്ന ഡ്യൂട്ടീസോ, സാധാരണ മനുഷ്യര് ഒരു കേസില് തീരുമാനം എടുക്കാൻ മിനിമം 1.5 മണിക്കൂർ എടുക്കും. ഇദ്ദേഹം 5 മിനിറ്റ് കൊണ്ടാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്.
2 മിനിറ്റ് കൊണ്ട് ജഡ്ജ്മെന്റ് എഴുതും. അങ്ങനെ ഒരു കേസ് 7 മിനിറ്റ് കൊണ്ട് തീർക്കുകയാണ്. 5 മിനിറ്റ് കൊണ്ട് തീരുമാനം എടുക്കുന്നു, 2 മിനിറ്റ് ജഡ്ജ്മെന്റ് എഴുതുന്നു. അങ്ങനെ 5 × 2 7, 7 മിനിറ്റ് 7 മിനിറ്റ് കൊണ്ട് ഒരു കേസ് തീർക്കും. അപ്പൊ ഇത് ഇദ്ദേഹത്തിന്റെ ഈ ബുദ്ധിശക്തിയും ആ കാര്യക്ഷമതയൊക്കെ കാണുമ്പോ ഒരുപാട് അസൂയാലുക്കൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു അസൂയാലുമായിരുന്നു നേരത്തെ വന്ന് അദ്ദേഹത്തിനോട് ക്ഷമ പറഞ്ഞത് അല്ലെ. പക്ഷെ ആർക്കും അദ്ദേഹത്തിനെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. പിന്നെ നമ്മൾ പഠിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ ഭക്തി വിനോദ് താക്കൂർ അദ്ദേഹം ഒരുപാട് ഭജനകൾ എഴുതിയിട്ടുണ്ട്. ആ ഭജനകളൊക്കെ വളരെ പ്രധാനപ്പെട്ട ഭജനകളാണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇദ്ദേഹം നമ്മളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റുന്ന പല കാര്യങ്ങളും അദ്ദേഹം നമുക്ക് പറഞ്ഞു തരുന്നു. അതിലൊന്നാമത്തത് നമ്മളുടെ ജോലി സ്ഥലത്ത് പോകുമ്പോൾ എങ്ങനെയായിരിക്കണം. അതായത് നമ്മൾ ഭക്തന്മാരല്ലാത്തവരുമായിട്ടാണ് ഒരുപാട് നമുക്ക് സമ്പർക്കം ചെയ്യേണ്ടി വരുന്നത്. അപ്പോ വൈഷ്ണവന്മാര് ബുദ്ധിശാലികളാണ്. മറ്റുള്ള ആൾക്കാർക്ക് ഒരു കാര്യം 100 തവണ കേൾക്കുമ്പോഴായിരിക്കും മനസ്സിലാവുന്നത്. വൈഷ്ണവർക്ക് ഒരു തവണ കേൾക്കുമ്പോൾ തന്നെ കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള ശക്തി ഭഗവാൻ കൊടുക്കുന്നുണ്ട്. ഭഗവാൻ ആ ഒരു കാരുണ്യം, നമ്മൾ ഈ നാമം ജപിക്കും തോറും നമുക്ക് ആ ഒരു ശക്തി നമുക്ക് ഇല്ലെങ്കിലും അത് ഭഗവാൻ തരും. അങ്ങനെയുള്ള ഭക്തർ ഒരിക്കലും നമ്മളുടെ ചെവി ഭക്തന്മാരല്ലാത്തവരടുത്ത് ചെവി കൊടുക്കാൻ പാടില്ല. ഒരു ബിസിനസ് മെന്റാലിറ്റിയിൽ തന്നെ നമ്മൾ അഭക്തന്മാരുമായിട്ട് പെരുമാറുക. ബിസിനസ് മെന്റാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഒരു സാധനം വാങ്ങിക്കാൻ കടയിൽ പോയി. സാധനം വാങ്ങിക്കാൻ കടയിൽ പോകുമ്പോൾ ആ കടയിലുള്ള ആൾക്കാരുമായിട്ട് നമ്മൾ ഒരു ബന്ധവും സ്ഥാപിക്കുന്നില്ല. സാധനം വാങ്ങിക്കുന്നു, പൈസ കൊടുക്കുന്നു, നമ്മൾ വരുന്നു. അതേപോലെ അഭക്തന്മാരുമായിട്ട് അവരുമായിട്ട് സംസാരിക്കുന്നു, ഓക്കെ, എല്ലാം പറഞ്ഞു വരുന്നു. ആ ഒരു അഫെക്ഷൻ നമ്മൾ അവിടെ കൊടുക്കാൻ പാടില്ല. അത് നമ്മളുടെ ഭക്തിയെ ഒരുപാട് അഫക്റ്റ് ചെയ്യും. അയാളുടെ വഴി പോകുന്നു, നമ്മൾ നമ്മളുടെ വഴി വരും എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സ്നേഹമില്ലാത്തത് അങ്ങനൊന്നുമല്ല. എല്ലാരെയും, കാരണം വൈഷ്ണവൻ ഒരു ഉറുമ്പിനെ പോലും നോവിക്കാൻ പറ്റാത്തവനാണ് വൈഷ്ണവൻ. വൈഷ്ണവൻ ഏതൊരു വ്യക്തിയെ കണ്ടാലും ഭഗവാന്റെ അംശമായിട്ടും ഭഗവാൻ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവിനെയും കാണുന്നവനാണ് വൈഷ്ണവൻ. പക്ഷെ അവരുമായിട്ട് കൂടുതൽ ഡീല് ചെയ്താൽ അത് നമ്മളുടെ ഭക്തിക്ക് പ്രതികൂലമായിരിക്കും. അപ്പോ പക്ഷെ ചില ആൾക്കാർ കാണും വളരെ സത്യസന്ധരായിട്ട് ഒന്നും അറിയാത്ത ഇന്നസെന്റ് ആയിട്ടുള്ള ആൾക്കാർ. ചിലപ്പോ അവര് നമ്മളെ അപകീർത്തിപ്പെടുത്താനോ നമ്മളെ കളിയാക്കാനോ ഒന്നും വരുന്നവരായിരിക്കില്ല. അങ്ങനെ ആത്മാർത്ഥമായിട്ട് വരുന്നവരെ കാണുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരോട് നമുക്ക് അനുകമ്പ കാണിക്കാം. അവർക്ക് നമുക്ക് എങ്ങനെ ഭഗവാനിലോട്ട് അടുത്ത് കൊണ്ടുപോകാനായിട്ട് നമുക്ക് സഹായിക്കണം. എന്നാൽ ഇതുപോലെ നമ്മളെ കളിയാക്കുകയും നമ്മളെ വെറും പുച്ഛഭാവത്തോടു കൂടി കാണുകയും അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളെ മുമ്പിൽ നല്ല ചിരിച്ചു കളിച്ചൊക്കെ നിൽക്കും, മാറിപ്പോയി നമ്മളെ കുറ്റം പറയുന്ന ആൾക്കാരായിരിക്കും. അവരെ നമ്മൾ ആ ഒരു ബിസിനസ് മൈൻഡിൽ നമ്മൾ അവരെ കണ്ടാൽ മതി. അവരുമായിട്ട് കൂടുതൽ ഇടപെടേണ്ടതില്ല. ആ അഭക്തനായിട്ടുള്ള വ്യക്തി എത്ര ബുദ്ധിശാലിയാണെങ്കിലും ചിലപ്പം ആ ടെക്നിക്കലായിട്ടും വേറെ പല സ്കിൽസും നമ്മളെക്കാളും ഒരുപാട് കാണും. ഭൗതികമായിട്ടുള്ള ഒരുപാട് ബുദ്ധിശക്തിയൊക്കെ ഉണ്ട് ആ വ്യക്തിയായിരിക്കും. എന്നും പറഞ്ഞ് നമ്മൾ ഒരിക്കലും നമ്മളുടെ മനസ്സ് ആ വ്യക്തിക്ക് തുറന്നു കൊടുക്കാൻ പാടില്ല. അവര് പറയുന്ന കാര്യങ്ങൾ വിശ്വസ്തയോടുകൂടി കേൾക്കാനും പാടില്ല. ഇതെല്ലാം ഭക്തി വിനോദ് താക്കൂർ നമുക്ക് തന്ന ഉപദേശങ്ങളാണ്. ഒരു ഗൃഹസ്ഥൻ ഡ്യൂട്ടി ചെയ്യുമ്പോൾ, കാരണം ഇദ്ദേഹമാണ്, നമുക്കറിയാം ശ്രീല പ്രഭുപാദർ അദ്ദേഹം സന്യാസിയായി സ്വീകരിച്ചു, പിന്നെ ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ സന്യാസം സ്വീകരിച്ചു. അപ്പൊ നമുക്ക് ഈ ഗൃഹസ്ഥ ജീവിതത്തിൽ കൂടുതൽ പഠിക്കാനുള്ളത് ഭക്തി വിനോദ് താക്കൂറിന്റെ ജീവിതത്തിൽ നിന്നാണ്. അപ്പൊ ഒരിക്കലും നമ്മളുടെ മനസ്സ് ഒരു അഭക്തന്റെ അടുത്ത് തുറന്നു കൊടുക്കാൻ പാടില്ല. നമ്മൾ അത് കോൺഫിഡൻഷ്യൽ ആയിട്ടിരിക്കണം. അവര് പറയുന്ന കാര്യങ്ങൾ നമ്മളങ്ങ് കണ്ണു അടച്ച് വിശ്വസിക്കാനും പാടില്ല. അപ്പൊ ഈ നമ്മളുടെ മനസ്സ് ആധ്യാത്മികമായിട്ട് നമ്മളുടെ പ്രശ്നങ്ങളും മനസ്സും ആരെടുത്താണ് തുറക്കേണ്ടത്? അത് വൈഷ്ണവ ഭക്തന്മാരെടുത്താണ്. പ്രത്യേകിച്ച് ഉത്തമാധികാരി, നമ്മളെക്കാൾ ഉയർന്ന, ഇപ്പൊ കനിഷ്ഠാധികാരി ആണെങ്കിൽ മധ്യമാധികാരിയായിട്ടുള്ള വ്യക്തിയുടെ അടുത്ത് നമ്മൾ മനസ്സ് തുറക്കുക. ഒരിക്കലും അഭക്തന്മാരെടുത്ത് നമ്മളുടെ മനസ്സ് തുറക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ ചിലപ്പോൾ ഒന്നിച്ചായിരിക്കും ജോലി ചെയ്യുക, ഒന്നിച്ച് പലയിടത്ത് യാത്ര ചെയ്യേണ്ടി വരും. അതൊന്നും അസോസിയേഷൻ അല്ല. ശരിക്കും നമ്മൾ അവരുമായിട്ട് സമ്പർക്കം ചെയ്യാന്ന് പറഞ്ഞാൽ ഒന്നിച്ചിരുന്ന് കൂടെ പോകുന്നത് എന്നല്ല, നമ്മളുടെ മനസ്സ് തുറക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ ആധ്യാത്മികമായിട്ടുള്ള ചർച്ചകൾ വരുമ്പോഴാണ് അവിടെ സംസർഗം, ഭക്ത സംസർഗം എന്ന് പറയുന്നത്, മറ്റുള്ള ആൾക്കാരുമായിട്ട് സംസർഗം എന്ന് പറയുന്നത് ആധ്യാത്മിക ചർച്ചകൾ വരുമ്പോഴാണ്.
ഒരിക്കലും നമ്മുടെ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ, നമ്മളുടെ ജ്ഞാനം, നമ്മളുടെ ഹൃദയത്തിലുള്ള ആ ഭക്തിയുടെ കാര്യങ്ങൾ, ഇതൊന്നും ഒരു അഭക്തന്റെ അടുത്തോ ഒരു നിരീശ്വരവാദിയുടെ അടുത്തോ കർമ്മിയുടെ അടുത്തോ ജ്ഞാനിയുടെ അടുത്തോ മായാവാദിയുടെ അടുത്തോ, മായാവാദി എന്ന് പറഞ്ഞാൽ ഈ രൂപമില്ലാത്ത അവ്യക്തിഗതവാദികൾ, അവരുടെ അടുത്തോ യോഗിയുടെ അടുത്തോ നമ്മൾ മനസ്സ് തുറക്കാൻ പാടില്ല. പിന്നെ നമ്മളുടെ ഫാമിലിയെ നമ്മൾ നല്ല രീതിയിൽ ആധ്യാത്മികതയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കണം. അപ്പൊ നമ്മള് നല്ല രീതിയിൽ അധ്വാനിച്ച്, തെറ്റായിട്ടുള്ള സമ്പാദിക്കുന്ന പണമല്ല, അതായത് റൂൾസ് അനുസരിച്ച് നമ്മൾ ജോലി ചെയ്ത് കിട്ടുന്ന ആ സമ്പാദ്യം, അങ്ങനെ വേണം നമ്മൾ സമ്പാദിക്കാൻ. അല്ലാതെ ചിലരെ അതിന്റെ ഇടയിൽ കൂടെ ഒക്കെ ചില കള്ളത്തരത്തിൽ കൂടെ ഒക്കെ പണം സമ്പാദിക്കുക, അങ്ങനെ പണം സമ്പാദിക്കാൻ പാടില്ല. നമ്മളിങ്ങനെ സത്യസന്ധമായിട്ട് പണം സമ്പാദിക്കുക. എന്നിട്ട് നമ്മളുടെ ഫാമിലി, നമ്മുടെ ഭർത്താവ് അല്ലെ ഭാര്യ, മക്കൾ എല്ലാരെയും ഭഗവാന്റെ സേവകരായിട്ട് കാണുക. അവരെയും കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരാൻ ആയിട്ട് നമ്മൾ ശ്രമിക്കണം. പിന്നെ നമ്മൾ എഡ്യൂക്കേഷൻ, ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ, ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസം നമുക്ക് ജോലി കിട്ടണം. കാരണം കറക്റ്റ് സമയത്ത് ചെറുപ്പമാകുമ്പോ തന്നെ നമ്മള് പഠിത്തമൊക്കെ കഴിഞ്ഞ് ഒന്ന് സെറ്റിൽ ആകണം. എന്നാലേ നമുക്ക് ഭക്തിയിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും. ചില ആൾക്കാർ വയസ്സാവുമ്പോഴാണ് ഇതുപോലെ PhDയും പ്രൊമോഷൻ കിട്ടാനും അങ്ങനെയൊക്കെ ഒരുപാട് എഡ്യൂക്കേഷനിലേക്ക് പോകും. അതിലും നല്ലത് പെട്ടെന്ന് തന്നെ ചെറുപ്പമുള്ള പ്രായത്തിൽ തന്നെ നമ്മൾ വിദ്യാഭ്യാസം നേടി നമ്മൾ ഒന്ന് സെറ്റിൽ ആവണം. ഒരിക്കലും നിരീശ്വരവാദപരമായിട്ടുള്ള ലിറ്ററേച്ചർ അതൊന്നും വായിക്കാൻ പാടില്ല. പിന്നെ നമ്മളെ വീട്ടിലെ ഭക്തന്മാരെയൊക്കെ ക്ഷണിക്കണം, അവർക്ക് എല്ലാവരോടും ഇരുന്ന് നാമം ജപിക്കണം, വൈഷ്ണവ സേവ ചെയ്യണം. പിന്നെ ഒരുപാട് ഗസ്റ്റിനെ നമ്മൾ വീട്ടിൽ വിളിച്ചാൽ അവിടെ ചിലപ്പോൾ നമുക്ക് അപരാധം ചെയ്യേണ്ടി വരും. കാരണം ഒരു ഗസ്റ്റിനെ എല്ലാരെയും ഒരേപോലെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഒരു വൈഷ്ണവന്റെ അടുത്ത് കൂടുതലായിട്ട് നമുക്ക് ഇടപെടേണ്ടി വരും, വേറൊരു വൈഷ്ണവനെ അവഗണിച്ച പോലെ. അപ്പൊ അതൊക്കെ ചിലപ്പോൾ ഇടയ്ക്ക് അപരാധം വരും. നമ്മളെല്ലാവരും അടുത്തും വളരെ ലളിതമായിട്ട് ഡീൽ ചെയ്യുക. നമ്മളുടെ ഉള്ളില് ഒരു കള്ളത്തരം, അതായത് ഉള്ളിലൊന്ന് പുറമേ ഒന്ന്, അതൊന്നും വേണ്ട. എല്ലായിടത്തും നാച്ചുറൽ ആയിട്ട് നമ്മൾ പെരുമാറുക. പിന്നെന്താ, പിന്നെ അദ്ദേഹം പറഞ്ഞത്, അതായത് നമ്മൾ വലിയ ഭക്തരാണെന്ന് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നമ്മള് എന്താ പുറമേ ഇങ്ങനെ അതായത് നമ്മളെ ഡ്യൂട്ടി ഒന്നും ചെയ്യാതെ ഞാൻ വലിയ ഭക്തനാണ് അതുകൊണ്ട് ഞാൻ മാറി നിൽക്കും, അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പുറമേ നോക്കുമ്പോൾ നമ്മൾ നമ്മളുടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ മനസ്സിൽ ഉള്ളില് ഭഗവാനെ ധ്യാനിക്കുക, ഫുൾ ടൈം നമ്മൾ ഭഗവാനെ ധ്യാനിക്കുക. അപ്പൊ പുറമേ ഒരു അഭക്തൻ നമ്മളെ നോക്കുമ്പോൾ നമ്മൾ ധ്യാനിക്കുന്നതെന്ന് അവർക്ക് തോന്നില്ല. അവർ നോക്കുമ്പോൾ നമ്മൾ നമ്മളുടെ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ അവർക്ക് ഒരു മതിപ്പ് തോന്നുമോ, അവര് ഡ്യൂട്ടി എല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നല്ലോ. പക്ഷെ ഉള്ളില് നമ്മൾ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുക. പിന്നെ എപ്പോഴും ഭഗവാനെ ശരണം പ്രാപിക്കുക. ഓരോ നിമിഷവും ഭഗവാൻ എന്താണോ ആഗ്രഹം അതുപോലെ ഒരു സിറ്റുവേഷൻ വന്നാലും, ഇപ്പൊ ഭക്തി വിനോദ് താക്കൂറിന്റെ ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് വന്നത്. അദ്ദേഹത്തിന്റെ ഒരു വർഷം തന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ സഹോദരങ്ങൾ, പിതാവ് എല്ലാം മരിക്കുന്നു. അദ്ദേഹത്തിന് എത്ര അസുഖങ്ങൾ വരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ മരിക്കുന്നു, രണ്ടാമത് വിവാഹം കഴിക്കേണ്ടി വരുന്നു. പിന്നെ ഔദ്യോഗിക ജീവിതം. അപ്പൊ എല്ലാ പ്രശ്നങ്ങൾ വരുമ്പോഴും അത് ഭഗവാന്റെ ഇച്ഛ അതാണ് എന്ന് മനസ്സിലാക്കി അതിനെ അക്സെപ്റ്റ് ചെയ്യുക. ജീവിതത്തിൽ എത്ര പ്രശ്നം വന്നാലും, അതാണ് ഇദ്ദേഹത്തിന്റെ ഈ ഇതിൽ പറയുന്നുണ്ട്, അങ്ങേക്ക് എന്നെ കൊല്ലണമെങ്കിൽ കൊല്ലാം, അങ്ങേക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എന്നെ സംരക്ഷിക്കുമെങ്കിൽ സംരക്ഷിക്കാം. നമ്മുടെ ആശ്ലേഷ്യാഭാരതം പിനഷ്ടുമാം അദർശനം മർമ്മഹഠം കരോട്ടുവ യഥാ തഥാ ഇതാതിലമ്പടോ മത് പ്രാണനാഥസ്തു സദാ. അതായത് നമ്മുടെ എന്തൊക്കെ ചെയ്താലും എനിക്ക് എന്നെ വിഷമിപ്പിക്കണമെങ്കിൽ വിഷമിപ്പിക്കാം, എന്നെ സംരക്ഷിക്കണമെങ്കിൽ സംരക്ഷിപ്പിക്കാം, എന്ത് ചെയ്താലും അങ്ങ് തന്നെയാണ് എന്റെ പ്രാണനാഥൻ. ഭഗവാനില് പൂർണ്ണമായി ശരണം പ്രാപിക്കുന്നത്. ആ ഒരു മെന്റാലിറ്റിയിലാണ് നമ്മുടെ ഭക്തി വിനോദ് താക്കൂർ പറയുന്നത്. പിന്നീട് നമ്മൾ 5 കാര്യങ്ങൾ, നമ്മളുടെ ഭക്തിയും കുടുംബവും ഒന്നിച്ചു കൊണ്ടുപോകാനുള്ള 5 കാര്യങ്ങൾ പിന്നെ ഭക്തി വിനോദ് താക്കൂർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത് അദ്ദേഹത്തിന്റെ ഒരു കവിതയിലുള്ളതാണ്. ശരണാഗതി. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ശരണാഗതിയിലെ ഒരു ഭാഗം കണ്ടു. അപ്പൊ അതിൽ പറയുന്നുണ്ട്, നമ്മൾ വിനയാന്വിതനായിരിക്കണം. എല്ലാവരുമായിട്ടും ഓരോ വ്യക്തിയുമായിട്ട് നമ്മൾ വിനയത്തോടു കൂടി പെരുമാറുക. അപ്പൊ ആ വിനയം നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. നമ്മളുടെ അഹങ്കാരം, ഇദ്ദേഹം ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആയിട്ട് ആ ഒരു അഹങ്കാര ഭാവത്തിലല്ല.
അദ്ദേഹം തന്റെ പൊസിഷൻ അത്ര കൃത്യമായിട്ട് ചെയ്തു. എല്ലാവരോടും വിനയം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മള് വളരെ ലളിതമായിട്ട് ഇരിക്കുക. ലാളിത്യം ഉണ്ടായിരിക്കണം. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ ശുദ്ധത ഉണ്ടായിരിക്കണം. അതെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ആഹാരം അത് സാധമായിരിക്കണം. നമ്മൾ ധരിക്കുന്ന വേഷവിധാനം അതും ലാളിത്യത്തോടു കൂടി ഇരിക്കാം. പിന്നെ നമ്മളുടെ കംഫർട്ട് എന്ന് വെച്ചാൽ ഒരുപാട് പോഷായിട്ടുള്ള ഭയങ്കര മൾട്ടി സയൻസ് അങ്ങനെ വലിയ നമ്മളിപ്പോ എവിടെയും താമസിക്കാൻ 5 സ്റ്റാർ ഹോട്ടലാണോ, AC ഉണ്ടോ, എല്ലാ സൗകര്യവും ഉണ്ടോ, അങ്ങനെയൊന്നും ചിന്തിക്കാതെ നമ്മൾ വളരെ ലളിതമായിട്ട് നമ്മൾ ചിന്തിക്കുക. നമ്മളുടെ ചിന്താഗതി ലളിതമാക്കാം. പിന്നീട് പിന്നെ വളരെ പ്രധാനമായിട്ട് പറയുന്നുണ്ട്, നമ്മൾ സഹിക്കണം. ഏതാണ്? സുഖം വന്നാലും ദുഃഖം വന്നാലും സഹിക്കണം. സുഖം വന്നാൽ എങ്ങനെയാ സഹിക്കുക എന്ന് പറഞ്ഞാൽ, കാരണം സുഖം വരിക എന്ന് പറഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ വിജയത്തിന്റെ പുറത്ത് വിജയം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. സാധാരണ ഒരുപാട് വിജയവും ഒരുപാട് പ്രശംസയൊക്കെ വരുമ്പോ ആൾക്കാരുടെ ഉള്ളില് കാമവും ക്രോധവും ഒക്കെ വരുന്ന അവരില് ഒരു അഹങ്കാരമൊക്കെ വരും. അതാണ് അതിനെയും സഹിക്കണം എന്ന് പറയുന്നത്. നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യം വരുമ്പോ സാധാരണ എല്ലാരും എല്ലാം മറന്നങ്ങ് സന്തോഷിക്കും. ഭഗവാനെ പോലും മറന്ന് സന്തോഷിക്കും. അത് പാടില്ല. ആ വിജയത്തെയും നമ്മൾ സഹിക്കണം. നമ്മൾ കൺട്രോൾ ചെയ്യണം. ഒരിക്കലും നമ്മൾ അഹങ്കരിക്കരുത്. നമ്മൾക്ക് ആ കാമവാസന ഉണ്ടാകരുത്. പിന്നെ വിഷമഘട്ടങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ എല്ലാവരും അപ്പോഴായിരിക്കും നമ്മൾ ഭഗവാനെ ചിന്തിക്കുന്ന, ഭഗവാനെ കൂടുതലായിട്ട് മുറുകെ പിടിക്കുന്ന ആ സമയത്താണ്. അപ്പൊ വിഷമഘട്ടം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ആരെങ്കിലും ഇൻസൾട്ട് ചെയ്യും, നമ്മളെ അപമാനിക്കും, നമ്മളെ ഒരുപാട് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിലൊക്കെ നമുക്ക് തോന്നും. പക്ഷെ അതിനെയെല്ലാം നമ്മൾ സഹിക്കണം. അപ്പൊ ആ ഒരു എല്ലാ സാഹചര്യത്തിലും ആ സഹനശക്തിയോടുകൂടി നമ്മുടെ സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖത ആഗമപായിനോ നിത്യം. അപ്പൊ ഇതിങ്ങനെ വന്നും പോയിക്കൊണ്ടേയിരിക്കും. നമ്മളിങ്ങനെ ന്യൂട്രൽ ആയിട്ട് ഇരിക്കുക. ഏത് അവസ്ഥ വന്നാലും എല്ലാരിലും ബഹുമാനം കൊടുക്കുക. ആരാണ് എന്താണ്, ഒരു ചണ്ടാലിനെ കണ്ടാലും അവനെയും ബഹുമാനിക്കണം. ഒരു വൈഷ്ണവൻ ഒരു ഉറുമ്പിനെ പോലും ബഹുമാനിക്കുന്നു. എല്ലാ ജീവജാലങ്ങളെയും കൊടുത്തും അനുകമ്പ ഉണ്ടാക്കുക. അപ്പൊ ഈ ഒരു രീതിയിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ശ്രീഹരിയിലുള്ള ഒരു ഭക്തി വളർത്താൻ സാധിക്കും. ഇതാണ് ഭക്തി വിനോദ് ഠാക്കൂർ. അദ്ദേഹത്തിന്റെ ഭജനയൊക്കെ നമുക്ക് ഇനി വരുന്ന ക്ലാസ്സില് ഒരുപാട് അർത്ഥവത്തായിട്ടുള്ള ഭജൻസ് ആണ് ഭക്തി വിനോദ് ഠാക്കൂറിന്റെ ഭജൻസ്. കൃഷ്ണസേ തോമാര കൃഷ്ണ ദീതേ പാര തോമാര സഖാതി അച്ഛേ. ഭക്തി വിനോദ് ഠാക്കൂർ ഒരു ശുദ്ധ വൈഷ്ണവനെ കുറിച്ച് പറയുകയാണ്. കൃഷ്ണനോടുള്ള ആ പ്രേമവും കൃഷ്ണനെയും കൃഷ്ണന്റെ ഭക്തി കിട്ടാനും നമ്മള് ആ ശുദ്ധ ഭക്തന്മാരുടെ കാരുണ്യം ലഭിക്കണം എന്നുള്ള ആ ഒരു ഭജനയാണ്. അപ്പൊ അത് നമുക്ക് അടുത്ത ക്ലാസ്സില് കാണാം. ശ്രീ ഭക്തി വിനോദ് ഠാക്കൂർ കി ജയ്. അപ്പൊ ഭക്തി വിനോദ് ഠാക്കൂറിന്റെ ലീല ഇന്ന് കഴിഞ്ഞു. നമ്മൾ ഇനി അടുത്ത ക്ലാസ്സില് ജഗന്നാഥ് ദാസ് ബാബാജി മഹാരാജിന്റെ ലീലയാണ് കാണുന്നത്. അപ്പൊ ക്ലാസ്സിന് മുമ്പ് പറ്റുമെങ്കിൽ നമുക്ക് ഭക്തി വിനോദ് ഠാക്കൂറിന്റെ ചില ഭജൻസും അതിന്റെ അർത്ഥമൊക്കെ നോക്കാം. വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരുപാട് ഭജൻസ് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ശ്രീല ഭക്തി വിനോദ് ഠാക്കൂർ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗൗർ പ്രേമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ.